നമുക്ക് വീണ്ടും പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവേ, മനോഹരമായ സന്ധ്യാസമയത്തിനായി ഞങ്ങൾ നിനക്ക് സ്തോത്രം ചെയ്യുന്നു. ഒരു വർഷത്തിൻ്റെ അവസാന ദിവസങ്ങളിലേക്ക് നീ ഞങ്ങളെ കൊണ്ടുവരുന്ന കൃപയ്ക്കായിട്ട് സ്തോത്രം. വളരെ കലുഷിതമായിരിക്കുന്ന ഒരു അന്തരീക്ഷത്തിലാകുന്നു ഞങ്ങൾ കൂടി വന്നിരിക്കുന്നത്. കോവിഡ് മഹാമാരിയുടെ ഭയത്താൽ ലോകമെല്ലാം വിറങ്ങലിച്ച് നിൽക്കുന്നു. കർത്താവിൻ്റെ ഭാരതം തന്നെ വലിയൊരു പ്രയാസത്തിലൂടെ കടന്നു പോകുന്നു. ഞങ്ങളുടെ കർഷക സ്നേഹിതർ ലക്ഷക്കണക്കിന് ആളുകൾ ഡൽഹിയിൽ കടുത്ത തണുപ്പൊക്കെ അവഗണിച്ചുകൊണ്ട് അവരുടെ നിലനിൽപ്പിന് വേണ്ടി പോരാടുന്നു. അവർക്ക് വേണ്ടിയൊക്കെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സഭകളുടെ വാതിലുകളെല്ലാം അടഞ്ഞുകിടക്കുന്നു. ദേവാലയങ്ങൾ തുറന്ന് ഒരുമിച്ച് ഹല്ലേലൂയ പാടി തന്നെ ആരാധിക്കുവാനായിട്ടുള്ള ഞങ്ങളുടെ സ്വാതന്ത്ര്യം, ഞങ്ങളുടെ അവകാശം, അല്ലെങ്കിൽ ഞങ്ങൾ അതിനുള്ള സാഹചര്യം ഞങ്ങൾക്ക് നഷ്ടമായിരിക്കുന്നു. ദൈവമായ കർത്താവേ, നീ ഞങ്ങളെ ഉണർത്തണമേ. ഞങ്ങൾക്കൊരു തിരിച്ചറിവ് നൽകണമേ. ഒരു അവസരം കൂടെ ഞങ്ങൾക്ക് നൽകണമേ. കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങുന്നതിനും സമൂഹത്തെ ഒരുക്കുന്നതിനും ഞങ്ങളെ വീണ്ടും ഉത്സുകരാക്കണമേ. അതിനുള്ള അവസരം ഞങ്ങൾക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഇടവേക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാ കുടുംബങ്ങളെയും ഞങ്ങൾ ഓർക്കുന്നു. ഞങ്ങൾക്ക് നേരത്തെ പ്രിയപ്പെട്ട അച്ഛനെയും കൊച്ചമ്മയെയും മക്കളെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ക്രൈസ്തവ സമിതിക്ക് വേണ്ടി, മറ്റ് ചുമതലക്കാർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെല്ലാവരെയും നീ അനുഗ്രഹിക്കേണ്ട സഭയെ അനുഗ്രഹിക്കണമേ. അല്പസമയം ഞങ്ങൾ ദൈവദിനത്തിന് മുൻപാകെ ഇരിക്കുമ്പോൾ നീ ഞങ്ങളോട് സംസാരിക്കണമേ. ദൈവശബ്ദം കേൾക്കുവാൻ ഞങ്ങളെ ഒരുക്കണമേ. ആരെങ്കിലും രോഗികളായി ദേവാലയത്തിലിരുന്നോ ദൂരെ ഇരുന്നോ ഞങ്ങളെ ശ്രദ്ധിക്കുന്നുവെങ്കിൽ നിൻ്റെ വചനത്തിലൂടെ അവർക്ക് സൗഖ്യം നൽകണമേ. ഏതെങ്കിലും മനോഭാരത്തോടെ വിഷമിക്കുന്നവരുണ്ടെങ്കിൽ, നിരാശയിലായിരിക്കുന്നവരുണ്ടെങ്കിൽ ഈ രാത്രി നീ അവരെ സന്ദർശിച്ച് പ്രത്യാശയിലേക്ക് നയിക്കണമേ. ബലഹീന അടിയനെ നീ ശക്തിപ്പെടുത്തണമേ. യേശുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു, കൃപയോടെ കേൾക്കണമേ. ആമേൻ. ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ബഹുമാനപ്പെട്ട അച്ഛൻ, കൊച്ചമ്മ, പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും സ്നേഹവന്ദനം. ഒരു പ്രാവശ്യം കൂടെ പത്തനാപുരം ഇമ്മാനുവേൽ ഇടവകയിൽ വരുന്നതിന് എനിക്ക് ലഭിച്ച അവസരത്തിനായി ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുന്നതായിട്ടുള്ള ബഹുമാനപ്പെട്ട അച്ഛൻ വളരെ ഉത്സാഹത്തോടുകൂടി സഭയിൽ സമൂഹത്തിലൊക്കെ പ്രവർത്തിക്കുന്ന അച്ഛനാണ്. അതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഞങ്ങൾക്ക് നേരത്തെ തന്നെ പരിചിതരാണ്. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന മുതിർന്നവർക്കെല്ലാവർക്കും തന്നെ ഞാൻ പരിചിതനാണ് എന്നെനിക്കറിയാം. 2005 മുതൽ 2009 വരെ പുതുവൽ ഇടവകയിൽ പ്രവർത്തിച്ചപ്പോൾ പല പ്രാവശ്യം അതിന് മുൻപും പിന്നെയുമൊക്കെ ഈ ഇടവകയിൽ വരുന്നതിനും നിങ്ങളുടെ സഹകരിക്കുന്നതിനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ വരുവാൻ ദൈവം അവസരം നൽകി എന്നെ ക്ഷണിച്ചിട്ടുള്ള നന്ദി ഹൃദയംഗമായി ബഹുമാനപ്പെട്ട അച്ഛനോടും എല്ലാവരോടും അറിയിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും വളരെ അനുഗ്രഹിക്കപ്പെട്ട ക്രിസ്മസ് ഞാൻ ആശംസിക്കുന്നു. ക്രിസ്മസും ഒരു വർഷാവസാനവും ഒക്കെ അടുത്ത് വരികയാണ്. എല്ലാം കൂടെ നമുക്കൊരു ദിവസമാകുന്നല്ലോ നമ്മളിങ്ങനെ യോഗമായിട്ട് ക്രമീകരിച്ചിരിക്കുന്നത്. ഇങ്ങനെ ക്രമീകരിച്ച് നിങ്ങളെ അഭിനന്ദിക്കുന്നു. ഒരിക്കലൊരു സുവിശേഷ പ്രഭാഷകൻ തൻ്റെ പ്രഭാഷണത്തിൻ്റെ പ്രഭാഷണ പരമ്പരയുടെ സമാപന ദിവസം പ്രസംഗമൊക്കെ കഴിഞ്ഞ് പള്ളിയുടെ സൈഡ് റൂമിൽ ഇരിക്കുമ്പോൾ, ആ 4 ദിവസവും പ്രസംഗത്തിൽ അല്ലെങ്കിൽ ഈ പ്രഭാഷണ പരമ്പരയിൽ സംബന്ധിച്ചതായ ഒരു വിശ്വാസ സമൂഹം കുറേ ആളുകൾ വന്ന് അദ്ദേഹത്തോട് പറഞ്ഞു, സാറേ വളരെ നല്ല പ്രസംഗമായിരുന്നു, ഞങ്ങളൊക്കെ ഒരു മാനസാന്തരത്തിൻ്റെ അവസ്ഥയിലാണ്, പക്ഷേ നാളെ തിങ്കളാഴ്ച ഞങ്ങളിതൊക്കെ അങ്ങ് മറന്നു പോകും. ഞായറാഴ്ചയാണ് യോഗം അവസാനിച്ച്, പള്ളിയിൽ തന്നെ അങ്ങ് ഇരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ നാളെ തിങ്കളാഴ്ച ഞങ്ങളുടെ പ്രവർത്തന മേഖലകളിൽ, ഞങ്ങളുടെ വ്യാപാര കേന്ദ്രങ്ങളിൽ ഒക്കെ പോകുമ്പോൾ മാനസാന്തരപ്പെട്ടവരാണെന്ന് അങ്ങ് മറന്നു പോവുകയാണ്. അപ്പം അത് മറക്കാതെ ഇരിക്കാൻ എന്തെങ്കിലും ഒരു എളുപ്പമാർഗം പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചു. കാരണം ഈ വിശദമായിട്ടൊന്നും ഓർത്തിരിക്കാൻ ഞങ്ങൾക്ക് സാധിക്കത്തില്ല. പ്രത്യേകിച്ച് ആത്മീയ കാര്യങ്ങൾ ഞങ്ങൾ വളരെ വേഗം മറന്നു പോകുന്നവരാണ്. അതുകൊണ്ട് മറക്കാതെ ഇരിക്കാൻ എന്തെങ്കിലും എളുപ്പത്തിൽ പറഞ്ഞു തരാമോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്കറിയാവുന്നതൊക്കെ 4 ദിവസം കൊണ്ട് ഞാൻ പറഞ്ഞു കഴിഞ്ഞതാണ്, ഇനി ഞാൻ എന്താണ് പറഞ്ഞു തരേണ്ടത് എന്ന്. പക്ഷേ അദ്ദേഹം വളരെ വിദഗ്ധനായിരുന്നുണ്ട്. അവർക്ക് അദ്ദേഹം ഒരു ഉപദേശം കൊടുത്തു. ഞാൻ നിങ്ങളെ ഓർപ്പിക്കണം, നവവത്സര സന്ദേശം പോലെ ഓർപ്പിക്കുക. യുദ്ധത്തിന് പുറപ്പെടുന്ന നാവികസേനയ്ക്ക് അതിൻ്റെ സുപ്രീം കമാൻഡർ കൊടുക്കുന്ന ഒരു മെസ്സേജാണ്. യുദ്ധം പ്രഖ്യാപിച്ചു, നാവികസേന യുദ്ധത്തിന് തയ്യാറായി കഴിഞ്ഞ് പുറപ്പെടുകയാണ്. അപ്പോൾ സുപ്രീം കമാൻഡർ കൊടുക്കുന്ന 4 കാര്യങ്ങൾ: ഒന്ന്, ശത്രുവിനെക്കുറിച്ചുള്ള ഓർമ്മ നിങ്ങൾക്കുണ്ടായിരിക്കണം. ശത്രുക്കളെക്കുറിച്ചുള്ള ഓർമ്മ ഒരിക്കലും മറന്നു പോകരുത്. നിങ്ങൾ വലിയ അന്തർവാഹിനിയിലൊക്കെയാണ് പോകുന്നത്, പക്ഷേ നിങ്ങളെ തകർക്കുവാൻ കെൽപ്പുള്ള ശത്രുക്കൾ അവിടെ ഇവിടെ ഉണ്ട് എന്ന് ഓർത്തുകൊള്ളണം. 2, കപ്പലുകളൊന്നും ഒറ്റ തിരിഞ്ഞ് പോകരുത്, കൂട്ടം കൂട്ടമായിട്ട് പോകണം. 3, കപ്പലുകളെല്ലാം കേടുപോക്കിയതായിരിക്കണം. 4, ഓരോ കപ്പലിനും ഒരു കമാൻഡർ ഉണ്ടെങ്കിലും സുപ്രീം കമാൻഡറിൻ്റെ ആജ്ഞ അനുസരിക്കുവാൻ എല്ലാവരും തയ്യാറായിരിക്കണം. അപ്പോൾ അവർ പറഞ്ഞു, എൻ്റെ സാറേ, ഞങ്ങളാരും യുദ്ധത്തിനൊന്നും പോകുന്നില്ല. ഞങ്ങൾ ചോദിച്ചത് എന്താണ്? വിശ്വാസ ജീവിതത്തിൽ പരാജയപ്പെടാതിരിക്കാനുള്ള ഉപദേശമാണ് ഞങ്ങൾ ചോദിച്ചത്. ഇനി ഞങ്ങളോട് ഈ കപ്പലും
യുദ്ധമൊക്കെ എന്തിനാ പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞു, പ്രിയപ്പെട്ട വിശ്വാസികളെ, നമ്മളൊരു പോർക്കളത്തിൽ ഇറങ്ങിയിരിക്കുന്നവരാണ്, നമ്മളൊരു പോരാട്ടത്തിൽ ഇറങ്ങിയിരിക്കുന്നവരാണ്. അതുകൊണ്ട് നമ്മളാരുദ്ദേശിക്കുന്ന ഒന്നുമല്ല നമ്മുടെ ശത്രുക്കൾ. വമ്പന്മാരെ പോലും കീഴ്പ്പെടുത്തേണ്ടതിന് തന്ത്രങ്ങൾ ഒരുക്കി കാത്തിരിക്കുന്ന ശത്രു. ശത്രുവിനെ കുറിച്ച് ഓർക്കണം. നമ്മൾ പത്തനാപുരത്ത് താമസിക്കുമ്പോൾ, കേരളത്തിൽ താമസിക്കുമ്പോൾ നമ്മളെല്ലാം സുരക്ഷിതരാണ് എന്ന് വിചാരിക്കുന്നത് അങ്ങനെയല്ല. അനേക വമ്പന്മാർ പട്ടുപോയിട്ടുള്ള, വീണുപോയിട്ടുള്ള ഒരു പോർക്കളത്തിൽ ഇറങ്ങിയിരിക്കുന്നവരാണ് വിശ്വാസ സമൂഹം. അതുകൊണ്ട് ശത്രുവിനെ കുറിച്ചുള്ള ഓർമ്മ നമുക്ക് ഉണ്ടായിരിക്കണം. രണ്ട്, കപ്പലുകൾ കൂട്ടമായിട്ട് പോകണം. ഈ ക്രിസ്തീയ ജീവിത വിജയത്തിന് കൂട്ടായ്മ അനിവാര്യമാണ്. അന്യോന്യം ഭാരങ്ങളെ ചുമക്കുന്ന കൂട്ടായ്മ സംഘങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ വിശ്വാസ ജീവിതം വളരുകയുള്ളൂ. മൂന്ന്, കേടുപാടുകൾ പോക്കിയ കപ്പലുകളെ യുദ്ധത്തിൽ പങ്കെടുക്കാവുള്ളൂ. കേടുവന്ന് കിടന്നുപോയാൽ പരാജയപ്പെടും. അതുകൊണ്ട് നമ്മുടെ കേടുപാടുകൾ മനസ്സിലാക്കുന്നതിനും തിരുത്തുന്നതിനുമാണ് ഇങ്ങനെയുള്ള സുവിശേഷ പ്രഭാഷണങ്ങൾ നമ്മൾ ക്രമീകരിക്കുന്നത്. കണ്ണാടി കാൺമോളവും തന്നെ മുഖമേറ്റം നന്നെന്ന് നിരൂപിക്കും എത്രയും വിരൂപന്മാർ. അതുകൊണ്ട് ദൈവവചനമാകുന്ന കണ്ണാടി, ദൈവവചനം എന്ത് കണ്ണാടിയാണ്? ഇത് മുഖത്ത് വെക്കുന്ന കണ്ണാടിയാണ്. നമ്മളെന്തിനാ മുഖത്ത് കണ്ണാടി വെക്കുന്നത്? നമ്മൾ മുഖത്ത് കണ്ണാടി വെക്കുന്നത് മറ്റുള്ളവരുടെ കുറവ് കണ്ടുപിടിക്കാനാണ്. അക്ഷരം ചെറുതാണെങ്കിൽ അത് വലുതായിട്ട് കണ്ട് മറ്റുള്ളവർക്ക് എന്തോ കുറവുണ്ടെന്ന് കണ്ടുപിടിക്കാനാണ് കണ്ണാടി വെക്കുന്നത്. പിന്നെ മൈക്രോസ്കോപ്പ് ആണെങ്കിൽ കുറച്ചുകൂടെ വലുതായിട്ട് കുഴപ്പം കണ്ടുപിടിക്കാനാണ്. മൈക്രോസ്കോപ്പും അല്ല ഇത്, നമ്മുടെ ലെൻസുകൾ. പിന്നെ ഇത് മിററാണ്, നമ്മളെ തന്നെ കാണുന്ന കണ്ണാടിയാണ്. അപ്പം നമ്മുടെ കുറവ് കാണണമെങ്കിൽ ദൈവവചനം കേൾക്കണം. ദൈവവചനം കേൾക്കാതിരുന്ന് നമ്മളൊക്കെ ഓക്കെയാണ്. അതുകൊണ്ട് എന്തെങ്കിലും കുറവുണ്ടെന്ന് ബോധ്യമുള്ളവരാണ് ഇങ്ങനെയുള്ള സുവിശേഷ യോഗങ്ങൾ കേൾക്കാനായിട്ട് വരുന്നത്. സുവിശേഷം കേട്ട് നമ്മുടെ റിപ്പയറിങ് നടക്കണം, എന്നിട്ട് വേണം വിശ്വാസ ജീവിതത്തിലേക്ക് ഇറങ്ങാൻ, അല്ലെങ്കിൽ പരാജയപ്പെട്ടു പോകും. കപ്പലിന് കമാൻഡർ ഉണ്ടെങ്കിൽ സുപ്രീം കമാൻഡർ, ദൈവത്തിൻ്റെ ആജ്ഞ അനുസരിക്കുന്നവരായി ജീവിച്ചെങ്കിൽ മാത്രമേ വിജയകരമായി ജീവിക്കാനായിട്ട് സാധ്യതയുള്ളത്. എൻ്റെ വാക്കുകളല്ല, സി എസ് ലൂയിസ് എന്ന് പറയുന്ന മഹാനായ ക്രൈസ്തവ ഗ്രന്ഥകാരൻ്റെ വാക്കുകളാണ് ഞാൻ നിങ്ങളെ ഓർപ്പിച്ചത്. ഇതൊരു നവവത്സര സന്ദേശം പോലെ നിങ്ങളോട് പറഞ്ഞതേ ഉള്ളൂ. നമ്മളിപ്പോൾ ക്രിസ്മസിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ക്രിസ്മസ് ചിന്തകളാണ് ഈ ദിവസങ്ങളിലെല്ലാം നമ്മുടെ ദേവാലയങ്ങളിൽ നമ്മൾ വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നത്. നാളെയാണെങ്കിൽ വിശുദ്ധ ജോസഫിനോടുള്ള അറിയിപ്പാണ് നാളെ എവങ്കേലിയനായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത്. ഇവിടെ നമ്മൾ വായിച്ചതായ വേദഭാഗം കഴിഞ്ഞതിന് മുമ്പിലത്തെ ഞായറാഴ്ച നമ്മൾ ധ്യാനിച്ചതാണ്. വിശുദ്ധ കന്യകമറിയാം എലിസബത്തിനെ സന്ദർശിക്കുന്നതായുള്ള ഭാഗമാണ്. വിശുദ്ധ ലൂക്കോസ് വേദപുസ്തകത്തിലെ ഒരു വ്യത്യസ്തമായ പുസ്തകമാണ്. ലൂക്കോസ് ഒരു വ്യത്യസ്തനായ എഴുത്തുകാരനാണ്. എന്താണ് ലൂക്കോസിൻ്റെ വ്യത്യസ്തത? ലൂക്കോസ് ഒരു യഹൂദനല്ല. യഹൂദ ഇതരനായ ഏക പുതിയ നിയമ ഗ്രന്ഥകാരനാണ് ലൂക്കോസ്. മാത്രമല്ല ഇദ്ദേഹം ഒരു ഡോക്ടറാണ്, ഒരു സുവിശേഷകനല്ല. അപ്പോൾ പുറജാതിക്കാരനായ ഡോക്ടർ സുവിശേഷം എഴുതുന്നതിനിടയായത് എന്നുള്ളത്, അത് വേദപുസ്തക പണ്ഡിതന്മാർ അതിനെക്കുറിച്ച് പറയുന്നത്, സ്തേഫാനോസ് കല്ലേറേറ്റ് മരിക്കുമ്പോൾ ആ ക്രൂരമായ കർമ്മത്തിന് സാക്ഷ്യം വഹിക്കുവാൻ വേണ്ടി റോമാ ഗവൺമെൻറ് ക്ഷണിച്ചുകൊണ്ട് വന്ന ഡോക്ടറാണ് ലൂക്കോസ് എന്നാണ് പറയുന്നത്. ഒരു കുറ്റവാളി വധിക്കപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹം മരിച്ചുവെന്ന് സർട്ടിഫൈ ചെയ്യേണ്ടത് ജയിൽ ഡോക്ടറാണ്. അപ്പോൾ ഈ റോമാ സാമ്രാജ്യം അല്ലെങ്കിൽ ഈ സമൂഹത്തിന് വെളിയിലുള്ള പുറജാതിക്കാരനെ ഡോക്ടറെ ക്ഷണിച്ചുകൊണ്ട് വന്ന് ഈ കർമ്മത്തിന് സാക്ഷ്യം വഹിക്കുവാൻ, അതിഭയങ്കരമായ അതിക്രൂരമായ ഒരു കർമ്മം. സ്തേഫാനോസിനെ കല്ലെറിഞ്ഞു കൊല്ലുകയാണ്. പല്ല് കടിച്ചുകൊണ്ട്, ആക്രോശിച്ചുകൊണ്ട്, ഭീകരതയോടെ കല്ലെറിഞ്ഞു കൊല്ലുന്ന, കല്ലെറിയുന്നതായ ആളുകൾ. ആ മരണം വരിക്കുന്ന സ്തേഫാനോസിൻ്റെ ആ സമയത്തുള്ള റിയാക്ഷൻ, പ്രതികരണം അവരെ ആ ഇതിന് സാക്ഷ്യം വഹിച്ച ലൂക്കോസിനെ വളരെ ആകർഷിച്ചു. ക്രിസ്ത്യാനിറ്റി അളക്കുന്നത് ആക്ഷൻ കൊണ്ടല്ല, റിയാക്ഷൻ കൊണ്ടാണ് എന്ന് പറയാറുണ്ട്. ഒരു വിശ്വാസിയുടെ ജനനത്തെ ജീവിതത്തേക്കാൾ പ്രധാനമാണ് അദ്ദേഹത്തിൻ്റെ മരണം. മാർത്തോമക്കാർക്ക് പെരുന്നാളുകളില്ലെങ്കിലും പെരുന്നാളുകളുള്ള എപ്പിസ്കോപ്പൽ സഭകൾ ആ സ്തേഫാനോസ് എറിയുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് മരിക്കുന്ന ചെറുപ്പക്ക, അയ്യോ ഇതെങ്ങനെ സാധിക്കും, ആ അന്വേഷണമാണ്. അപ്പോൾ സ്തേഫാനോസിൻ്റെ മരണത്തിന് ശേഷം ലൂക്കോസ് അന്വേഷിച്ചു. ആളുകൾ പറഞ്ഞു യേശുക്രിസ്തുവിൻ്റെ അമ്മ ഇന്നും ജീവനോടെ ഇരിപ്പുണ്ട്. അങ്ങനെ വിശുദ്ധ ലൂക്കോസ് കന്യകമറിയാമിനെ സന്ദർശിച്ചുവെന്നും വിശുദ്ധ കന്യകമറിയാം പറഞ്ഞുകൊടുത്ത വിവരണങ്ങൾ അനുസരിച്ചാണ് ലൂക്കോസ് സുവിശേഷം എഴുതുന്നതെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് മറ്റ് സുവിശേഷകർക്ക് വിട്ടുപോയിട്ടുള്ള ചില രഹസ്യ മർമ്മങ്ങൾ വരെ ലൂക്കോസ് എഴുതിയിട്ടുണ്ട്. കന്യകമറിയാമിൻ്റെ ആത്മഗതം വരെ ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിശുദ്ധ കന്യകമറിയാം ദൈവദൂതനും തമ്മിലുള്ള സംഭാഷണം വേറെ ആരും കേട്ടതല്ല. അതെങ്ങനെ ലൂക്കോസ് അറിഞ്ഞു? കന്യകമറിയാം തന്നെ പറഞ്ഞതാണ്.
എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും വളരെ വ്യത്യസ്തമാണ് ക്രിസ്മസ് എന്ന് പറയുന്നത്. അങ്ങനെയാണ് പഠിപ്പിച്ച ദൈവമാണ് മനുഷ്യനെ സൃഷ്ടിച്ച എല്ലാ പ്രധാന മതങ്ങളും അതൊക്കെ പഠിപ്പിക്കുന്നു. എന്നാൽ വിശുദ്ധ വേദപുസ്തകത്തിലേക്ക് തിരിയുമ്പോൾ ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായത്തിലാകുമ്പോഴാണ് ഒരു പുതിയ സമൂഹത്തെ ദൈവം നിയോഗിക്കുന്നതായിട്ടൊക്കെ നമ്മൾ കാണുന്നത്. അബ്രഹാമിനെ വിളിക്കുന്നു. അബ്രഹാമാണ് പഴയ നിയമസഭയിലെ 1-ാമത്തെ മെമ്പർ. പഴയ നിയമസഭയുടെ തുടർച്ചയാണല്ലോ പുതിയ നിയമസഭ. തുടർന്ന് ഇവർ അടിമത്തത്തിലാകുന്നു. അടിമത്തത്തിൽ നിന്ന് വിടുവിക്കാനായിട്ട് ദൈവം ശ്രമിക്കുന്നു, മോശയിലൂടെ ശ്രമിക്കുന്നു. അവരെ അവിടെ നിന്ന് വിടുവിച്ച് നടന്നു പോകുമ്പോൾ ദൈവം അവരുടെ ചരിത്രത്തിൽ പ്രവേശിക്കാൻ ന്യായപ്രമാണത്തിലൂടെ ദൈവം കൽപ്പനകളിലൂടെ അവരുടെ ചരിത്രത്തിൽ പ്രവേശിച്ചു. പക്ഷേ ന്യായപ്രമാണത്തെ അവർ ഉപേക്ഷിച്ചു കളഞ്ഞു. വീണ്ടും അവർ അങ്ങ് കനാൻ നാട്ടിൽ ചെന്നൊരു ജനതയായി രാജഭരണമൊക്കെ ആരംഭിച്ചു. അവർ രാജ്യമായി ഒരു സമൂഹമായി മാറിയപ്പോൾ പ്രവാചകന്മാരിലൂടെ ദൈവം അവരിലേക്ക് പ്രവേശിച്ചു. ന്യായപ്രമാണം ഉപേക്ഷിച്ച് കളഞ്ഞതായിട്ടുള്ള ഈ സമൂഹം പ്രവാചകന്മാരെ കല്ലെറിഞ്ഞു കൊന്നു. അങ്ങനെ ന്യായപ്രമാണത്തിനും പ്രവാചകന്മാർക്കും സാധിക്കാതെ ഇരുന്ന ഈ രക്ഷാ സിദ്ധാന്തം, രക്ഷാ പദ്ധതി, കാലസമ്പൂർണതയിൽ ദൈവം തൻ്റെ ഏകജാതനായ പുത്രനെ ലോകത്തിലേക്ക് അയച്ച് നിർവഹിക്കുകയാണ്. അതിന് ന്യായപ്രമാണത്തിനും പ്രവചനത്തിനും സാധിക്കാതെ ഇരുന്ന ആ രക്ഷാ പദ്ധതി യേശുക്രിസ്തുവിലൂടെ സാധിക്കുവാനായിട്ട് ദൈവം നിർണയിക്കുകയാണ്. യേശുക്രിസ്തു പറഞ്ഞു, ഞാൻ വന്നത് ന്യായപ്രമാണത്തെയും പ്രവാചകന്മാരെയും മാറ്റാനല്ല, പിന്നെന്തിനാണ് ഞാൻ വന്നത്? നിവർത്തിക്കാനാണ്. എങ്ങനെ ന്യായപ്രമാണം ഒരു മനുഷ്യജീവിതത്തിൽ പാലിക്കാൻ സാധിക്കും, എങ്ങനെ പ്രവാചകന്മാരുടെ വാക്കുകൾ ജീവിതത്തിൽ അനുവർത്തിക്കാൻ സാധിക്കുമെന്ന് കാണിക്കാനാണ് ഞാൻ വന്നത്. അതുകൊണ്ട് ഈ രക്ഷാചരിത്രം എന്ന് പറയുന്നത് ദൈവം മനുഷ്യചരിത്രത്തിൽ പ്രവേശിച്ചത് 3 രൂപത്തിലാണ്. 1, ന്യായപ്രമാണത്തിലൂടെ; മറ്റൊന്ന്, പ്രവാചകന്മാരിലൂടെ; 3, കർത്താവായ യേശു ക്രിസ്തുവിലൂടെ. പ്രവാചകന്മാർ പ്രവചിച്ചു, ഒരു മശിഹ വരും, അവൻ അത്ഭുത മന്ത്രിയായിരിക്കും, വീരനാം ദൈവമായിരിക്കും, നിത്യപിതാവായിരിക്കും, സമാധാന പ്രഭുവായിരിക്കും, അവൻ്റെ ആധിപത്യത്തിന് അവസാനം ഉണ്ടാവുകയില്ല എന്നൊക്കെ വളരെ മനോഹരമായി മശിഹായുഗത്തെക്കുറിച്ച് പ്രവാചകന്മാർ പ്രവചിച്ചിരുന്നു. വളരെ ഭംഗിയായ വർണ്ണനയാണ്. ആ വർണ്ണനയൊക്കെ കേട്ട നാൾ മുതൽ ആ പ്രദേശത്തെ മംഗല്യവതികളായ സ്ത്രീകൾ നോമ്പ് നോറ്റ് പ്രാർത്ഥിച്ച, ദൈവമേ എൻ്റെ കുഞ്ഞായിരിക്കണം, എനിക്ക് അടുത്ത് പിറക്കാൻ പോകുന്ന കുഞ്ഞായിരിക്കണം മശിഹ. കാരണം അത്ര മനോഹരമാണ് മശിഹ വർണ്ണന. എൻ്റെ കുഞ്ഞായിരിക്കണേ മശിഹ എന്നവർ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ ദൈവത്തിൻ്റെ ദൂതൻ പ്രത്യക്ഷപ്പെട്ടത് എവിടെയാണ്? ഒരിക്കൽ പോലും അങ്ങനെ പ്രാർത്ഥിച്ചിട്ടില്ലാത്ത കന്യാമറിയാമിൻ്റെ മുൻപിലാണ്. കന്യാമറിയാം അങ്ങനെ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തില്ല, കാരണം കന്യാമറിയാമിൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള ഒരു യുവ കന്യകയുടെ മുൻപിലാണ് ദൈവത്തിൻ്റെ ദൂതൻ പ്രത്യക്ഷപ്പെട്ടത്. എന്നിട്ട് പറയുകയാണ്, മറിയമേ നീ ഭയപ്പെടേണ്ട, നിനക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചു, നീ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കാനായിട്ട് പോവുകയാണ്. ദൈവത്തിൻ്റെ കൃപ ലഭിച്ചു. കൃപയെന്ന് പറഞ്ഞാൽ എന്താണ്? കൃപ. മറിയേ നിനക്ക് കൃപ ലഭിച്ചു, ദൈവത്തിൻ്റെ കൃപ ലഭിച്ചു. നമ്മൾ ഉദ്ദേശിക്കും, മാർത്തോമാക്കാർ ഉദ്ദേശിക്കുന്ന കൃപയെ അല്ലത്. നമ്മൾ കൃപയെന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് എന്താണ്? എനിക്ക് അർഹതയില്ലാതെ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ് അല്ലേ? കൃപയാൽ എൻ്റെ ചെറുക്കൻ കുവൈറ്റിൽ നിന്ന് ബിസ്ക്കറ്റും കൊണ്ട് വന്നു, സ്വർണ്ണ ബിസ്ക്കറ്റും കൊണ്ട് വന്നു. കൃപയാൽ പിടിക്കപ്പെട്ടില്ല അല്ലേ? ഞാൻ കൃപയാ അല്ല, അതാ ഞാൻ ഒറ്റുപാലിനകത്ത് മെറ്റൽ വെച്ച് കൊടുത്ത് കൃപയാൽ കടക്കാരൻ കണ്ടില്ല. അതങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ കൃപ, അതായത് അർഹതയില്ലാതെ എനിക്ക് ഉരുട്ടി കിട്ടുന്നതെല്ലാമാണ് കൃപ. എന്നാൽ ഇവിടെ പറഞ്ഞിരിക്കുന്ന കൃപ അതല്ല. മറിയേൻ്റെ കൃപ ലഭിച്ചു എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രതിസന്ധികളെ നേരിടുവാനുള്ള ദൈവിക ശക്തിയാണ് ദൈവകൃപ. പ്രതിസന്ധികളെ നേരിടുവാനുള്ള ദൈവിക ശക്തിയാണ് ദൈവകൃപ. പൗലോസിന് കൊടുത്തത് അതാണ്, എൻ്റെ ജഡത്തിലെ ശൂലം മാറ്റണം, ഈ ശൂലം വന്ന് മാറിക്കിട്ടിയാൽ കുറെ കൂടെ എനിക്ക് പ്രവർത്തിക്കാമായിരുന്നു. കർത്താവ് കൊടുത്ത മറുപടി എന്താണ്? എൻ്റെ കൃപ നിനക്ക്, അതായത് ഈ ശൂലം മാറുന്നതല്ല, ഈ ശൂലമുള്ളപ്പോൾ തന്നെ ഇവയെ അഭിമുഖീകരിക്കാനുള്ള ശക്തിയാണ് ഞാൻ തരുന്നത്. വേദപുസ്തകത്തിലെ അവസാനത്തെ വാക്യം എന്താണ്? ആദ്യത്തെ വാക്യം ഏതാണ്? നടുക്കത്തെ ഏതാണ്? പറ അവസാനത്തെ അതാണോ? വേഷത്തിലെ അവസാനത്തെ വാക്യം ആമീൻ കർത്താവ്. വേഗം വന്ന് അതിൻ്റെ അകത്തില്ല കേട്ടോ, ആമീൻ കർത്താവ് വരണമെന്നേ ഉള്ളൂ. അതാണ് അവസാനത്തെ വാക്യം. നമുക്കങ്ങ് ധീർതി, എന്താ കർത്താവെ വരാത്തെ, കാലമായില്ലയോ പ്രിയനെ. അവസാനത്തെ വാക്യം ഏതാണ്? അതുകൊണ്ട് വരണമെന്നുള്ളതല്ല അവസാനം, അത് കഴിഞ്ഞ് ഒരു വാക്യം കൂടെയുണ്ട്. കർത്താവിൻ്റെ കൃപ നിങ്ങളുടെ കൂടെ ഇരിക്കട്ടെ. എപ്പോഴേലും വരട്ടെ, എന്നെ ധൃതിയായോ? നിങ്ങൾ റെഡിയായെന്ന് പറഞ്ഞ് റെഡിയാകാൻ ഒത്തിരി പേരുണ്ട്, പ്രത്യേകിച്ച് കോവിഡൊക്കെ ആയിട്ട്. അതുകൊണ്ട് കർത്താവിൻ്റെ സമയത്ത് വന്നോട്ടെ. വരുന്നത് വരെ നമുക്ക് വേണ്ടത് എന്താണ്? കൃപ. കൃപയെന്ന് പറഞ്ഞാൽ എന്താണ്?
ജീവിത പ്രശ്നങ്ങളെ പ്രതിസന്ധികളെ നേരിടുവാനുള്ള ദൈവിക ശക്തിയാണ് ദൈവം നൽകുന്ന കൃപ. മറിയയെ എനിക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചു. എന്നിട്ട് പറയാൻ പോകുന്ന എന്താണ്? ലോകത്തിലേക്ക് ഒരു വേദനിപ്പിക്കുന്ന പ്രസംഗം. നീ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കാൻ പോയി. നമ്മുടെ സ്വാഗതം ചെയ്ത നമ്മുടെ യുവ സെക്രട്ടറി വളരെ ഭംഗിയായിട്ട് കർത്താവെ സമാധാനത്തോടും സന്തോഷത്തോടും ഇവിടെ നിന്ന് ഞങ്ങളെ വിടണേ, അങ്ങനല്ലേ അങ്ങനെയല്ലേ സ്വാഗതം ചെയ്ത് പറഞ്ഞേ. ഒരു സുവിശേഷ പ്രസംഗം ഒരിക്കലും നമ്മളെ സന്തോഷിപ്പിക്കുന്നതാകരുത്. സുവിശേഷ പ്രസംഗം നമ്മളെപ്പോഴും നോവിപ്പിക്കുന്നതായിരിക്കണം. നമുക്ക് ഈ സന്തോഷിപ്പിക്കുന്ന പ്രസംഗമാണ് ഇഷ്ടം. ശാപം മുറിക്കുന്നത്, വിടിവിക്കുന്നത്, എന്തെല്ലാം അവിടെ ഭയങ്കര, അതാണ് നമുക്കിഷ്ടം. സുവിശേഷം നാം ശരിക്ക് കേൾക്കുമ്പോൾ നമുക്ക് എങ്ങനെ സന്തോഷിക്കാൻ സാധിക്കും? ഓരോ പ്രസംഗം കേൾക്കുമ്പോഴും നമുക്ക് മുറി വെക്കണം, ചോര ചൊവയ്ക്കണം. പ്രസംഗിക്കുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളും വിചാരിക്കണം ഇതെൻ്റെ അവസാനത്തെ പ്രസംഗമാണ്. അറിയാൻ നോക്കുമോ, കോവിഡും ഒക്കെയാണ്, മാസ്കൊക്കെ ഉണ്ടെങ്കിലും ഞാൻ വിദേശത്തോട്ട് പ്രസംഗിക്കാൻ പോയി. അപ്പോൾ എന്നെ അങ്ങ് പൊക്കി, നമ്മുടെ അച്ഛനും സാഹത പ്രസംഗമൊക്കെ പൊക്കി, ഒരു മാർത്തോമ സഭയുടെ അഭിമാനമാണ്, അതാണ് ഇതാണ്, ഇപ്പം നിങ്ങൾ കേൾക്കാൻ പോകുന്നേയുള്ളൂ, കേട്ടു എന്നൊക്കെ പറഞ്ഞ് അങ്ങ് പൊങ്ങി. ഞാനങ്ങ് പൊങ്ങി, മനുഷ്യനല്ലേ, ഞാനങ്ങ് പൊങ്ങി പൊങ്ങി അങ്ങോട്ട് പ്രസംഗിക്കാൻ വന്നേ. എന്നിട്ട് വന്ന് ഇവിടെ നിന്നേ ചെന്ന് കണ്ണടച്ച് ധ്യാനിച്ച് വെച്ച് നോക്കിയപ്പം ഇവിടെ എഴുതി വെച്ചേക്കും, ഇത് നിൻ്റെ അവസാനത്തെ പ്രസംഗമായിരിക്കും. നല്ല ഗോൾഡൻ ലെറ്റേഴ്സ് എഴുതി വെച്ച, ദിസ് മേ ബി യുവർ ലാസ്റ്റ് സെർമൺ. അറിയാൻ ഒക്കുവോ, അറിയാൻ ഒക്കുവോ ഇല്ല. അതിൻ്റെ ഓരോ പ്രസംഗം കേൾക്കുമ്പോഴും നാം വിചാരിച്ചോണം ഇതെൻ്റെ അവസാനത്തെ പ്രസംഗം കേൾവിയാണ്, എൻ്റെ അവസാനത്തെ പ്രസംഗമാണ്. ദൈവത്തിൻ്റെ ദൂതൻ വന്ന മറിയയുടെ മുൻപിലാണ് നിന്നത്. ദൈവത്തിൻ്റെ ദൂതൻ എന്നോട് പറയണമെന്ന് എൻ്റെ കുഞ്ഞായിരിക്കണം മസിഹ എന്നൊക്കെ ആഗ്രഹിച്ചോട് അടുത്ത് ചെന്നില്ല. ദൈവം ഒരിക്കലും നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ പ്രവർത്തിക്കുന്നവനല്ല. നമുക്കെപ്പോഴും ദൈവത്തെ ഇങ്ങനെ നമ്മുടെ പരിധി നിർത്തണമെന്നാണ് താല്പര്യം. അത് 10 ദിവസത്തെ ഉപവാസം കൊണ്ടോ 201 ദിവസത്തെ ഉപവാസം കൊണ്ടോ എങ്ങനെയാലും ദൈവത്തെ നമ്മുടെ ഇഷ്ടത്തിന് വരുന്നവനല്ല ദൈവം. അതല്ല ദൈവത്തിൻ്റെ പദ്ധതി. ദൈവത്തിൻ്റെ പദ്ധതി ആരംഭിക്കുന്നത് നമ്മുടെ പദ്ധതികൾ തകരുന്നിടത്താണ്. മറിയ സ്വപ്നം കണ്ട് തുടങ്ങി. കല്യാണമൊക്കെ ഉറച്ചു കഴിഞ്ഞാൽ പിന്നെ എന്തെല്ലാം സ്വപ്നങ്ങളാണ്. ആ സ്വപ്നമൊക്കെ നെയ്തു കൂട്ടിയ മറിയ വന്നിരുന്നപ്പോഴാണ് മറിയേ നിന്റെ സ്വപ്നങ്ങളെല്ലാം തകരാൻ പോകുകയാണ്, നിന്റെ സ്വപ്നങ്ങളെല്ലാം തകർന്നിട്ട് ദൈവത്തിൻ്റെ പദ്ധതി നിന്നിൽ ആരംഭിക്കാനായിട്ട് പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സ്വപ്ന സാക്ഷാത്കാരമല്ല ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറുന്നതാണ് സുവിശേഷത്തിൻ്റെ ആരംഭം. മാനസാന്തരത്തിൻ്റെ നമ്മൾ പലപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കാൻ വരുന്നതും പ്രസംഗം കേൾക്കാൻ വരുന്നതും ഒക്കെ നമ്മുടെ കാര്യങ്ങൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഓരോ സുവിശേഷ പ്രസംഗവും നമ്മളെ അസ്വസ്ഥരാക്കണം. ദൂതം വന്ന് നിന്നേച്ച് നിങ്ങളോട് എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളതുമെല്ലാം കേട്ടോ. ദൂതൻ വന്ന് നിങ്ങളോട് പറഞ്ഞു തന്നെ നിങ്ങൾ കേട്ടതാണ്, കേൾക്കാത്ത മട്ടി നടക്കുകയാണ്. കാരണം ദൂതൻ വന്ന് നല്ല കാര്യങ്ങളൊന്നും പറയത്തില്ല. എത്രയോ പ്രാവശ്യം ദൂതൻ്റെ സന്ദർശനം തിരിച്ചറിഞ്ഞിട്ടും നിങ്ങളതിനെ കാര്യം അഗണ്യമാക്കി കളഞ്ഞു. ദൈവത്തിൻ്റെ ദൂതൻ വന്നു പോയാൽ നമ്മളെ സുഖിപ്പിക്കാത്ത വർത്തമാനം കയറിയത്തുള്ളൂ. എന്നെ നിങ്ങൾക്ക് പരിചയമുണ്ടല്ലോ, ഒരിക്കൽ എൻ്റെ പിതാവിൻ്റെ അടുത്ത് ദൈവത്തിൻ്റെ ദൂതൻ വന്നു. അദ്ദേഹം നിറച്ച് കുടിച്ചിട്ട് നിന്നപ്പോഴാണ്, ദൂതൻ ഇങ്ങനെ കുടിയൊന്നും പ്രശ്നമല്ല, അദ്ദേഹം നിറച്ച് മദ്യപിച്ച് ബോധമില്ലാതെ, ബോധം കാണത്തില്ല പിന്നെ ഒത്തിരി ആയ പിന്നെ പ്രശ്നമില്ലല്ലോ. അദ്ദേഹം ഒരു ക്രിസ്ത്യാനി അല്ലായിരുന്നു കേട്ടോ, നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ. അദ്ദേഹം ഒരു നായർ സമുദായത്തിൽപ്പെട്ട ആളാണ്. കടമ്പനട്ടയാണ് വീട്, എൻ്റെ അമ്മച്ചിയുടെ വീട് റാന്നി കീക്കഴൂരാണ്. വളരെ രണ്ട് ഹൈന്ദവ ഓർത്തഡോക്സ് നായർ ഫാമിലിയാണ്. എല്ലാ ചുറ്റുപാടുകളൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ അമ്മച്ചി നാമം ജപിക്കുന്നത് നരകത്തിൽ നിന്നെ കരകയറ്റണേ തിരുവയ്ക്കം വാഴി ശിവശം പോകുന്നായിരുന്നു കേട്ടിട്ടുണ്ട്. സന്ധ്യാസമയത്ത് ദീപം കൊളുത്തി നാമം ജപിക്കുന്ന അങ്ങനെയാണ്. അപ്പോൾ എല്ലാവരും വിചാരിക്കും ദേവകിയമ്മയ്ക്ക് എന്തിൻ്റെ കേടാണ്, പണമുണ്ട്, പ്രതാപമുണ്ട്, പിള്ളേരുണ്ട്, ഭർത്താവുണ്ട്, പിന്നെ എന്നാ ഇത്ര നരകം. എൻ്റെ പിതാവ് ഒരു അമിത മദ്യപാനിയായിരുന്നു, അതാണ്, അമിത മദ്യപാനിയായിരുന്നു. ഈ ലോകത്തിലൊരു നരകമുണ്ടെങ്കിൽ അത് മദ്യപാനിയുടെ വീടാണ്. ആ നരകം മുഴുവൻ അനുഭവിച്ച ആളാണ്, അനുഭവിച്ച അമ്മയാണ് എൻ്റെ അമ്മച്ചി. ഈ ഇത് ഈ നരകത്തിൽ നിന്നൊരു മോചനത്തിന് വേണ്ടി എൻ്റെ പിതാവും ആഗ്രഹിച്ചു. 14 വർഷം ശബരിമലയിൽ പോയി, പാദഹരീ പാപഹര, 14 വർഷം. ശബരിമലയിൽ മാത്രമല്ല, ഭാരതത്തിലെ ഒട്ടുമിക്ക ഹൈന്ദവ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ കഠിനമായ നോയമ്പ് നോറ്റ് പോയ ആളാണ്. എങ്ങനെയാലും ഇതൊന്ന് പരിഹരിക്കപ്പെടണം. ശബരിമലയിൽ 14 വർഷം, 12 വർഷം കഴിഞ്ഞാൽ പിന്നെ പെരിയസ്വാമിയാണ്. പക്ഷെ അവിടെയൊക്കെ ചെല്ലുമ്പോൾ കേൾക്കുന്നത് പരിത്രാണായ സാധുവിനാം
വിനാശായത ദുഷ്കൃതം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ദുഷ്ടന്മാരെ നിഗ്രഹിച്ച് നീതിമാന്മാരെ രക്ഷിക്കാൻ യുഗങ്ങൾ തോറും ഞാൻ അവതരിക്കുന്ന ദൈവങ്ങളുടെ മുൻപാകെ. എൻ്റെ പിതാവിൻ്റെ പേര് കൃഷ്ണപിള്ള എന്നാണ് അപ്പൂപ്പനും അമ്മമ്മയും ഇട്ടതെങ്കിൽ അദ്ദേഹത്തിൻ്റെ 10-20 വയസ്സായപ്പോൾ നാട്ടുകാർ പേരെന്ന് പരിഷ്കരിച്ച് കെ ഡി കൃഷ്ണപിള്ള എന്നാണ് വിളിക്കുന്നത്. ഇനിഷ്യലല്ല, സ്വഭാവം കൊണ്ട് വിളിക്കുന്ന. അങ്ങനെ ജീവിക്കുന്ന ഒരാൾക്ക് എന്താണ് നീതിമാന്മാരെ തേടി വന്ന് ദൈവങ്ങളുടെ അടുത്ത് രക്ഷ? അദ്ദേഹം തിരിച്ചു വന്ന് ഈ നോമ്പ് നോറ്റതിൻ്റെ കേട് തീർത്ത് കുടിക്കാൻ തുടങ്ങി. അങ്ങനെ നാശത്തിൽ നാശത്തിലോട്ട് പോയി. അതിൻ്റെ ഏറ്റവും സങ്കടം അദ്ദേഹത്തിന് ഇടത്തും വലത്തും നടന്ന് മദ്യപിക്കുന്ന രണ്ട് ക്രിസ്ത്യാനികളായിരുന്നു. അങ്ങനെ ഒരു ഗുണമുണ്ട്, വേണ്ടാന്ന് പറയത്തില്ല, വാങ്ങിച്ചു കൊടുത്താൽ സഹായിക്കും. ഒന്നൊരു മർത്തോമാക്കാരനൊന്ന് വേറെ സഭക്കാർ ഒരു ദിവസം കുടിച്ച് വയറ് നിറഞ്ഞപ്പോൾ മർത്തോമാക്കാരൻ അച്ചായം പറഞ്ഞു, പിള്ളേച്ചാ നമുക്കിനി ഒരു യോഗത്തിന് പോയേ പറ്റത്തുള്ളൂ. ചിലർക്ക് ഇങ്ങനെ ഇത് അകത്തി എന്നാൽ പിന്നെ യോഗത്തിന് പോകണം. അങ്ങനെ വിളിച്ചുകൊണ്ട് പോയതാണ് റാന്നി ഉദിമൂട് ഒലുവുമല കൺവെൻഷൻ. അന്ന് പന്തലിൽ കയറാ തെങ്ങേച്ചാരി നിന്ന് തലയെക്കെട്ടും കെട്ടി എളിയിൽ രണ്ട് കടാരിയും തിരികെ കെ ഡി കൃഷ്ണപിള്ള, ഇടത്തും വലത്തും രണ്ട് ക്രിസ്ത്യാനി കൂട്ടുകാർ തുരുമ്പ് വെളിവില്ലാതെ. പ്രസംഗിച്ച ആരാണെന്ന് എൻ്റെ അപ്പച്ചന അറിയത്തില്ല, പക്ഷേ ബാക്കി ഓർമ്മ കാണാതെ പോയതിനെ തിരിഞ്ഞ് രക്ഷിപ്പാനല്ല മനുഷ്യപുത്രം വന്നത്. ലൂക്കോസ് 19:10. ആ വാക്യം ആസ്പദമാക്കി പ്രസംഗിച്ച ദൈവദാസൻ പരിശുദ്ധാത്മാവിനെ നിറഞ്ഞു. കാൽവറിയിൽ വെളിപ്പെട്ട മഹാസ്നേഹം, പാപിയെ തിരഞ്ഞു പിടിക്കുന്ന ദൈവസ്നേഹം, അതേക്കുറിച്ച് പ്രസംഗിച്ച ദൈവദാസൻ പരിശുദ്ധാത്മാവിനെ നിറവിലായി. പരിശുദ്ധാത്മാവ് ശക്തിയുടെയും ധൈര്യത്തിൻ്റെയും ആത്മാവാണ്. ദൈവാത്മാവിന് നിറവിലായി. പിന്നെ ആരെ പേടിക്കാനാണ്? തെങ്ങേച്ചാരിക്കുന്ന പന്തലിക്കാറ തെങ്ങേച്ചാരിക്കുന്ന കേടിക്കഷ്ടപ്പെട്ട നെഞ്ചിന് നേരെ വിരച്ചുണ്ടിക്കൊണ്ട് പറഞ്ഞു, സഹോദരാ, യേശു നിന്നെയും സ്നേഹിക്കുന്നു. ദൈവവചനം അവിടെ പ്രത്യക്ഷപ്പെടുന്നു, യേശു നിന്നെ സ്നേഹിക്കുന്നു. മദ്യപാനിയായ മതോന്മത്തനായ ബോധമില്ലാതെ നിൽക്കുന്ന കൃഷ്ണപിള്ളയോട് പറയാണ്, യേശു നിന്നെ സ്നേഹിക്കുന്നു. നിന്റെ ജീവിതത്തിലേക്ക് യേശു പ്രവേശിച്ചാൽ നിന്റെ കുടുംബജീവിതം അനുഗ്രഹിക്കപ്പെടും. യേശു നിന്നെ, അതാ സുവിശേഷ പ്രസംഗം, യേശു നിന്നെ സ്നേഹിക്കുന്നു. ഒരു ദൂതൻ എൻ്റെ പിതാവിൻ്റെ അടുത്ത് പ്രത്യക്ഷപ്പെട്ടു, യേശു നിന്നെ സ്നേഹിക്കുന്നു. എന്നെ സ്നേഹിക്കുന്ന ദൈവമുണ്ടെങ്കിൽ, മദ്യപാനെ എന്നെ സ്നേഹിക്കുന്ന ദൈവമുണ്ടെങ്കിൽ, എൻ്റെ ശിഷ്ട ആയിഷ ദൈവത്തിന് വേണ്ടി എന്ന് പറഞ്ഞ് കടാ രണ്ടു അന്ധകാരത്തിലേക്ക് വലിച്ചെറിഞ്ഞ് ദൈവകരങ്ങളിലേക്ക് ഒരു എടുത്തിയാട്ടം വെച്ചു കൊടുത്തു. 63 വർഷങ്ങൾക്ക് മുമ്പ്, ഞാൻ ജനിക്കുന്നതിന് തൊട്ട് മുമ്പ്, ഞാനൊരു വിചിത്ര ജീവിയാണ്. ഞാൻ ഉരുവാകുമ്പോൾ എൻ്റെ മാതാപിതാക്കൾ നായന്മാരായിരുന്നു. ഞാൻ ക്രിസ്ത്യാനിയായ, ഞാൻ ജനിച്ചപ്പോഴേക്കും അവർ ക്രിസ്ത്യാനിയായി. അങ്ങനെ നായരായിട്ട് ഉരുവാകുകയും ക്രിസ്ത്യാനിയായി ജനിക്കുകയും ചെയ്ത മാർത്തോമാ സഭയിലെ ഏക അച്ഛനാണ് ഞാൻ. ഒറ്റ പ്രസംഗം എൻ്റെ പിതാവിനെ രൂപാന്തരപ്പെടുത്തി. അന്നെല്ലാവരും പറഞ്ഞ് കെ ഡി കൃഷ്ണപിള്ളയുടെ മാനസാന്തരം മുറ്റിയാൽ 3 മാസം. അങ്ങനെ ഒരു പഴഞ്ചൊല്ല് തന്നെ ആ പ്രദേശത്തുണ്ടായി, കെ ഡി കൃഷ്ണപിള്ള മാനസാന്തരം മുറ്റിയാൽ. ഇപ്പോൾ 63 വർഷം കഴിഞ്ഞു. അന്നു മുതൽ ഞങ്ങളുടെ വീട് സ്വർഗീയ ആനന്ദം അനുഭവിക്കുന്ന ഭവനമായി. എൻ്റെ തലമുറയിൽ ഞാൻ 5 പേരുണ്ട് മാർത്തോമാ സഭയിലെ സുവിശേഷ പ്രവർത്തകർ. ഞാൻ നെക്സ്റ്റ് ജനറേഷൻ അത് ഏറ്റെടുത്തിരിക്കുകയാണ്. എൻ്റെ മൂത്ത സിസ്റ്ററിൻ്റെ മകൻ നമ്മുടെ സഭയിലെ അച്ഛനാണ്. ഞങ്ങളുടെ മൂത്ത മകനും നമ്മുടെ അച്ഛനാണ്. ഇപ്പോൾ ബാംഗ്ലൂരിൽ തുംകൂരിൽ പ്രവർത്തിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഒറ്റ പ്രസംഗം. അതുകൊണ്ട് എന്താ, എൻ്റെ പിതാവിനെ പടി അടച്ച് പിണ്ടം വെച്ച്, ഇരിക്കപ്പിണ്ടം വെച്ച് ഇറക്കി വിട്ടു. നന്നായിട്ട് നൊന്ത് എൻ്റെ പിതാവിന്, ഒറ്റ പ്രസംഗം. അതിന് ഈ പ്രസംഗം, സുവിശേഷ പ്രസംഗം പരിശുദ്ധാത്മാവിന് നിറവിൽ അങ്ങോട്ട് കേൾക്കുമ്പോൾ നമുക്ക് നഷ്ടം സംഭവിക്കും. നമ്മൾ ലാഭത്തിന് വേണ്ടിയല്ല സുവിശേഷ പ്രസംഗം കേൾക്കാൻ വരേണ്ടത്. എപ്പോഴും മാനസാന്തരം നഷ്ടത്തിലേ കലാശിക്കത്തുള്ളൂ. മാനസാന്തരം നഷ്ടമാണ്, മാനസാന്തരം വേദനാജനകമാണ്. മറിയേതിനു ദൈവത്തിൻ്റെ കൃപ ലഭിച്ചു. നിഗർഭം ധരിച്ച ഒരു മകനെ പ്രസവിക്കാൻ പോകുകയാണെന്ന് പറഞ്ഞാൽ തീർന്നില്ലേ ആ അവിവാഹിതയായ യുവതിയുടെ ജീവിതം? തീർന്നില്ലേ? ക്രിസ്മസിൻ്റെ പിൻപുറത്തുള്ള വേദനയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, സുവിശേഷം ഓരോ പ്രാവശ്യം നാം കേൾക്കുമ്പോഴും നമ്മളെ നോവിക്കുന്ന ഭാഗം നാം വിട്ടുകളഞ്ഞില്ലേ? നമുക്ക് വേണ്ടത് മാത്രം എടുത്തതിന് ശേഷം, നമ്മളെ സുഖിപ്പിക്കുന്നത് മാത്രം എടുത്തതിന് ശേഷം നമ്മളെ നോവിക്കുന്ന ഭാഗം നാം വിട്ടുകളഞ്ഞില്ലേ? അതുകൊണ്ട് ഇന്നും കർത്താവ് നമ്മെ സന്ദർശിക്കുന്നു, ദൈവത്തിൻ്റെ ദൂതൻ നമ്മെ സന്ദർശിക്കുന്നു. രക്ഷാപദ്ധതിയിൽ നീ പങ്കാളിയാകണം. ഈ രക്ഷാപദ്ധതിനെ ഉപയോഗിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. അതിന് തടസ്സമായതൊക്കെ ഉപേക്ഷിക്കണം. ഞങ്ങളുടെ വീട്ടിൽ ക്രിസ്മസ് ഉണ്ടായിട്ട് 63 വർഷമേ ആയുള്ളൂ. നിങ്ങൾ പറയും 2000 വർഷമായെന്നൊക്കെ, പക്ഷേ ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ട് 63 വർഷമേ ആയുള്ളൂ. ഇന്നും ക്രിസ്മസ് കടന്നു ചെന്നിട്ടില്ലാത്ത പത്തനാപുരത്തെ ഭവനങ്ങളിൽ ക്രിസ്മസ് എത്തണം. അതിന് ദൈവം നിങ്ങളെ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നു. ദൈവം നിങ്ങളെ ഉപയോഗിക്കുക, തട്ടിത്തെറിപ്പിച്ച് പോകരുത്. ദൈവത്തിൻ്റെ സന്ദർശനം, ദൈവദൂതൻ്റെ സന്ദർശനം നമ്മളെ നൊമ്പരപ്പെടുത്തണം. മറിയ ഇതാ രക്ഷാപദ്ധതിയിൽ
സമ്പൂർണമായിട്ട് സമർപ്പണം. ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസിൻ്റെ വാക്ക് പോലെ എനിക്ക് ഭവിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, വേദന എടുക്കട്ടെ, നഷ്ടം സംഭവിക്കട്ടെ, നമ്മുടെ പദ്ധതികൾ തകരട്ടെ, അവിടെ ദൈവിക പദ്ധതികൾ ഉയരട്ടെ. യേശുക്രിസ്തുവിന് ജനിക്കാൻ വേണ്ടി ദൈവം തിരഞ്ഞെടുത്ത ഒരു യുവതി, ആ യുവതിയോട് ദൈവത്തിൻ്റെ ദൂതൻ ചെന്ന് പറഞ്ഞ പ്രസംഗമാണ്, നീ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കാനായിട്ട് പോവുകയാണ്, നിന്റെ ജീവിതം എല്ലാം മാറി മറിക്കാനായിട്ട് പോകും. മറിയെ പറഞ്ഞു, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് പോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞ് സ്വയം സമർപ്പിച്ചു. അതിന് ശേഷം പറഞ്ഞ കാര്യമാണ് നമ്മൾ വായിച്ചത്. ആ നാൾ ദൂതൻ അവളെ വിട്ടുപോയി. ദൂതൻ എപ്പോഴും ഇവിടെ നിൽക്കാൻ പറ്റുമോ? നമുക്കെപ്പോഴും ദൂതന്മാരൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് ക്രിസ്ത്യാനിയായിട്ട് ഇരിക്കാനായിട്ട് പറ്റത്തുള്ളൂ. എപ്പോഴും ദൂതന് നമ്മുടെ അടുത്തിരിക്കാൻ ഒക്കത്തില്ല. ദൂതൻ അവളെ വിട്ടുപോയപ്പോൾ ആ നാളുകളിൽ, ഏത് നാളുകളിൽ? ഇരുട്ടിൻ്റെ നാളുകളിൽ. ഞാൻ രണ്ട് പ്രാവശ്യം വിശുദ്ധ നാട് സന്ദർശിച്ചിട്ടുണ്ട്. കന്യാമറിയാമിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട്. അത് തകർന്നടിഞ്ഞ് കിടക്കുന്നത് ഇപ്പോഴും കാണാം. ഞാൻ ഈ രണ്ടാമത്തെ പ്രാവശ്യം പോയപ്പോൾ അവിടെ നിന്ന് കുറേ നേരം ഞാൻ ധ്യാനം ചെയ്ത് എന്തുമാത്രം ആ വീടിൻ്റെ ഏതെല്ലാം മൂലയിലിരുന്ന് കന്യാമറിയാം കരഞ്ഞു കാണും. ആരുടെയും പറയാൻ പറ്റുമോ ദൂതനാണ് പരിശുദ്ധാത്മാവാണെന്ന് പറഞ്ഞ് ആരെങ്കിലും സമ്മതിക്കുമോ? മാത്രമല്ല, ആ നിശ്ചയിച്ചിരിക്കുന്ന ചെറുക്കൻ വിവാഹം ഒഴിയാൻ പോകുന്നു. നാളത്തെ ചിന്താവിഷയതാണ് വിവാഹം ഒഴിയാൻ പോകുന്നു. അതുകൊണ്ട് ഭാരത്തോടും പ്രയാസത്തോടും ആരോടും തുറന്നു പറയാനാ, ദൈവമേ ഇരുട്ട് വന്ന് മൂടണേ, മലകളെ എന്നെ വന്ന് മൂടുവീൻ എന്ന് പറയുന്ന പോലെയുള്ള ഒരു അനുഭവത്തിലൂടെ മറിയ കടന്നു പോവുകയാണ്. ഇരുട്ടിൻ്റെ നാളുകൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകാം. വേദനയുടെ നാളുകൾ, നേരം വെളുക്കാതിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കുന്ന നാളുകൾ, ഫോൺ കോളിനെ ഭയന്നിരുന്ന നാളുകൾ ജീവിതത്തിലുണ്ടായിട്ടില്ലേ? ബയോപ്സിക്ക് ഡോക്ടർ അയച്ചതിന് ശേഷം അതിൻ്റെ റിസൾട്ട് വരുന്നത് വരെയുള്ള ഭീതിയുടെ നാളുകൾ ഉണ്ടായിട്ടില്ലേ? ഓപ്പറേഷൻ തിയേറ്ററിൽ തനിയെ കിടക്കേണ്ടി വന്ന നാളുകൾ ഉണ്ടായിട്ടില്ലേ? മനസാവാച കർമ്മണ അറിയാത്ത അപവാദങ്ങൾ നമുക്കെതിരായി പറഞ്ഞു വരുത്തുന്ന അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ലേ? സ്വന്തം പള്ളിയിലും വീട്ടിലും നാട്ടിലും ഓഫീസിലും ഒക്കെ വേദനയുടെ നാളുകളിൽ കടന്നു പോകാത്ത ആരുമില്ല. മറിയ എന്താ ചെയ്തത്? ആ നാളുകളിൽ മറിയ എഴുന്നേറ്റു. മറിയ എഴുന്നേറ്റു. എഴുന്നേൽക്കാനുള്ള കാര്യം എന്താണ്? ദൈവത്തിൻ്റെ ദൂതൻ പ്രസംഗിച്ച പ്രസംഗത്തിൽ ഒരു വാചകം ഉണ്ടായിരുന്നു, നിന്റെ ചാർച്ചക്കാരത്തി എലിസബത്തും വാർദ്ധക്യത്തിൽ ഗർഭം ധരിച്ചിരിക്കുന്നു, വന്ധ്യ എന്ന് പറഞ്ഞു വന്നവൾക്കിത് ആറാം മാസം. ദൈവം മറിയയ്ക്ക് വിഷമമുണ്ടായപ്പോൾ മറിയ ചെയ്തൊരു കാര്യം എന്താണെന്നറിയാമോ? ദൂതം പറഞ്ഞ പ്രസംഗമൊക്കെ ഒന്ന് മനനം ചെയ്തു. നമ്മളീ പ്രസംഗം കേൾക്കുന്ന ഇവിടെ ഇട്ടേച്ച് പോകരുത്. വചനം ജഡമായി തീരണമെന്ന് പറയുന്നത് നാം കേൾക്കുന്ന പ്രസംഗമൊക്കെ നമ്മുടെ ജീവിതത്തിലൊന്ന് പ്രാവർത്തികമാക്കണം. മനനം, മനുഷ്യൻ മനനം ചെയ്യുന്നവനാണല്ലോ. മറിയ മനനം ചെയ്തപ്പോൾ ഓർത്തു, അയ്യോ എന്നേക്കാൾ വേദനിക്കുന്ന ഒരു അമ്മച്ചി, ഒരു അച്ഛൻ്റെ കൊച്ചമ്മ എലിസബത്ത്. അപ്പോൾ ആ മറിയെ, ആ എലിസബത്തിനെ കുറിച്ച് ഓർത്ത പിന്നെ മറിയയ്ക്ക് ഇരിക്കാൻ വയ്യ, അങ്ങ് എഴുന്നേൽക്കുക. ദൈവത്തിൻ്റെ രക്ഷാപദ്ധതിക്ക് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട മറിയയ്ക്ക് പിന്നെ ഇരിക്കപ്പുറതി ഇല്ലാതായി. നമുക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ? ഇരിക്കപ്പുറതി ഇല്ലായ്മയുണ്ടോ? ഉണ്ടോ? നിങ്ങൾക്ക് എന്തെങ്കിലും അസ്വസ്ഥതയുണ്ടോ? ഇല്ല. കർത്താവ് വരാത്ത ഏക കാര്യം നമുക്ക് അതേ ഉള്ളൊരു പ്രശ്നം. വേദനിക്കുന്നവരെ കുറിച്ച് നിങ്ങൾക്ക് ഒരു അസ്വസ്ഥതയുണ്ടോ? നിന്നേക്കാൾ വേദനിക്കുന്നവർ പത്തനാപുരത്തുണ്ടോ? മറിയയ്ക്ക് പിന്നെ ഇരിക്കാൻ വയ്യ. സ്വയം വേദനയെ നിൽക്കുകയാണ്. അവിവാഹിതയായി ഗർഭം ധരിച്ചിരിക്കുന്നതിൻ്റെ വേദന, ആരോടും പറയാനാവാത്ത പ്രയാസം, ചെറുക്കൻ ഒഴിയാൻ പോകുന്നതിൻ്റെ ആകപ്പാടെ പ്രയാസത്തിരിക്കുമ്പോഴും മറിയ എഴുന്നേക്ക്. പ്രിയപ്പെട്ടവർ, ഈ ഒരു മറ്റുള്ളവരെ കുറിച്ചുള്ള ഈ ഒരു ഉത്തരവാദിത്തെ ക്രിസ്മസിന് ഉണരണം. മൂടിന് തീ പിടിക്കണം എന്ന് മലയാളത്തിൽ പറയും. മൂടിന് തീ പിടിച്ചാൽ പിന്നെ ഇരിക്കാൻ പറ്റുമോ? എൻ്റെ പിതാവിനൊക്കെ മൂടിന് തീ പിടിച്ച ആളാണ്. അതായത് ജീവിതത്തിൻ്റെ എല്ലാ പ്രയാസഘട്ടങ്ങളിലും പ്രതികൂലങ്ങൾ, പാപത്തിൻ്റെ അഗാധതയിൽ നിന്ന് യേശു ക്രിസ്തു രക്ഷിക്കപ്പെട്ട് രക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇരിക്കാൻ പറ്റുന്നില്ല. മൂട് പിടിച്ചു, മൂടിന് തീ പിടിച്ചു. മാർത്തോമാ സഭയിലേക്ക് അങ്ങനെ മൂടിന് തീ പിടിച്ച സമൂഹമാണ്. ഇവിടെ ഒരു കഥയല്ല, രൂപകം വായിച്ചു. ഒരു പ്ലെയിൻ ഇങ്ങനെ പറന്നു പോയാണ്, പ്ലെയിൻ പുല്ലു ജംബോ ജെറ്റ്, ഭയങ്കര പ്ലെയിൻ എന്ന് പറഞ്ഞ സ്പീഡിൽ അങ്ങോട്ട് പോവുകയാണ്. വലിയ ഗമേല പുള്ളിയുടെ പോക്ക് ജംബോ ജെറ്റ്. അന്നേരം ഉണ്ടാകും റോക്കറ്റ്, അതിൻ്റെ കൂടെ ഒരു റോക്കറ്റ് ഷൂ എന്ന് പറഞ്ഞൊരു പോക്ക്. പക്ഷേ ഈ പ്ലെയിൻ അങ്ങ് നാണിച്ചു പോയി. പ്ലെയിൻ വിചാരിച്ച് വലിയ പുള്ളിയാണെന്ന് കണ്ടിരുന്നതാണ്. അന്നേരം റോക്കറ്റ് ഷൂ എന്ന് പറഞ്ഞ ഒറ്റ പോക്ക്. ഉടനെ ഈ പ്ലെയിൻ ചോദിച്ചു, ഒന്ന് നിന്നേ നിന്നേ, ഇതെങ്ങനെ ഇത്രയും സ്പീഡിൽ പോകാൻ പറ്റുന്നേ? പിന്നെ റോക്കറ്റ് പറഞ്ഞ്, എൻ്റെ ചേട്ടാ മൂടിന് തീ പിടിച്ചാൽ പിന്നെ പതുക്കെ പോകാൻ പറ്റുമോ? മൂടിന് തീ പിടിച്ചേക്കുകയാണ്, ഇരിക്കപ്പുറതിയില്ല. ഈ മൂടിന് തീ പിടിക്കുന്ന ഒരു സമൂഹമാകണം മാർത്തോമാ സഭ. എഴുന്നേൽക്കണം, എഴുന്നേൽക്കണം. ആരോട് പറയാനാണ് ഇതൊക്കെ? നമ്മൾ ഉറക്കം തൂങ്ങികളായിരിക്കുന്നു, ഉറക്കം തൂങ്ങികൾ. നമുക്ക് യാതൊരു പ്രശ്നവും ഇല്ല. ഡൽഹിയിലെ ലക്ഷക്കണക്കിന് കർഷകർക്ക് വല്ല പ്രശ്നമുണ്ടോ? അതിനെ നമ്മൾ രാഷ്ട്രീയമായി കാണുകയാണ്. നമുക്ക് വല്ല പ്രശ്നമുണ്ടോ?
നമുക്കൊരു പ്രശ്നവും ഇല്ലാത്തതിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ അതിൻ്റെ അകത്ത് ഇങ്ങനെ രമിച്ചിരിക്കുകയാണ്. നമ്മൾ അസ്വസ്ഥരാകണം. സുവിശേഷം നമ്മളെ അസ്വസ്ഥരാക്കണം. ഒരു മനപ്രയാസയിലും ഉണ്ടോ? മറിയ എഴുന്നേറ്റ് എലിസബത്തിനെ കാണാനായിട്ട് പോയി. ഈ വേദനിക്കുന്നവർക്ക് മാത്രമേ വേദനിക്കുന്നവരെ തിരിച്ചറിയത്തുള്ളൂ, അല്ലെങ്കിൽ വേദനിക്കുന്നവൻ്റെ വേദന മാറ്റാൻ വേദനിക്കുന്നവനെ കൊണ്ടേ സാധിക്കത്തുള്ളൂ. മാർത്തോമാ സഭയിലെ ഒരു വലിയ ഇടവകയും കുണ്ടറശാലയും ഇടവകയും ഒരിക്കലൊരു ഒരു 10-30 വർഷം മുമ്പ് ഒരു ചെറുപ്പക്കാരൻ ആക്സിഡൻറ്റിൽ മരിച്ചു. TKM എഞ്ചിനീയറിംഗ് കോളേജ് പഠിച്ചുകൊണ്ടിരുന്ന ഒരു കുഞ്ഞ് ചന്ദനത്തോപ്പിൽ വെച്ചുണ്ടായ ആക്സിഡൻറ്റിൽ മരിച്ചു. ഒരു വീട്ടിലെ ഏക മകൻ, 21 വയസ്സ്. അവൻ്റെ മൃതശരീരം കൊണ്ടുവന്നു കൊല്ലം ജില്ലാ ആശുപത്രിയിൽ. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് കൊണ്ടുവന്നു. ദേശം ഞെട്ടിപ്പോയ അനുഭവം. അന്ന് ഈ മൊബൈൽ മോർച്ചറിയൊന്നും ഉണ്ടായിരിക്കാം, പക്ഷേ അതൊന്നും ഉപയോഗിച്ചില്ല. അവൻ്റെ ബോഡി കൊണ്ടുവന്നു എന്നറിഞ്ഞുകൊണ്ട് ആ പള്ളിയിലെ അന്നത്തെ അസിസ്റ്റൻ്റ് വികാരി അച്ഛൻ വല്യമെടുക്കണം, പാടും, പ്രസംഗിക്കും, കൗൺസിലിംഗ് അറിയാം, സൈക്കോളജി അറിയാം, വളരെ മിടുക്കനായിട്ട് ഓടി നടക്കുന്ന അച്ഛനാണ്. അച്ഛൻ വിവരം അറിഞ്ഞുകൊണ്ട് അങ്ങോട്ട് ഓടിച്ചെന്നു. ഓടിച്ചെന്ന് അച്ഛൻ മനോഹരമായി പാട്ടുകൾ പാടി. ആ കുണ്ടറയിൽ ആ റോഡിൻ്റെ താഴ്വശത്തെ വീട്ടിൽ ഇങ്ങനെ ആ വിലാപ ഭവനത്തിൽ അച്ഛൻ നന്നായിട്ട് പാടി, പ്രസംഗിച്ചു, സൈക്കോളജിക്കലായിട്ടുള്ള മെസ്സേജൊക്കെ കൊടുത്തു. പക്ഷെ അച്ഛൻ തന്നെ എന്നോട് പറഞ്ഞ, ഒന്നും അങ്ങോട്ട് എറിക്കുന്നില്ല, ഒന്നും അങ്ങോട്ട് ഏശുന്നില്ല. കാരണം ഒരു മകൻ മരിച്ചു കിടക്കുന്ന മാതാപിതാക്കളോട് എന്തോ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. അച്ഛൻ കുറേ നേരമൊക്കെ ശ്രമിച്ചിട്ട് പിന്നെ അച്ഛൻ ഗായക സംഘത്തിനോട് പോയി, അച്ഛൻ അവരുടെ കൂടെ പാടാം, നിങ്ങളെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അഭിനന്ദിക്കുന്നു കേട്ടോ, മനോഹരമായ പാട്ടാണ് നിങ്ങൾ പാടി. അപ്പോൾ ഗായക സംഘത്തോടുകൂടെ ഇരുന്ന് അച്ഛൻ പാടാനൊക്കെ തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോൾ അവിടുത്തെ സീനിയർ വികാരി അച്ഛൻ അങ്ങോട്ട് വന്നു. അച്ഛൻ അങ്ങോട്ട് വന്നിട്ട് ആ വിലാപഭവനത്തിലെ പന്തലിലോട്ട് ഇറങ്ങി. ചെറുപ്പക്കാരാണ് മാതാപിതാക്കൾ, അവരിങ്ങ് നിസ്സഹായരായി കരഞ്ഞുകൊണ്ട് ഏങ്ങലടിച്ച് കരഞ്ഞുകൊണ്ട് അച്ഛനെ നോക്കി. അച്ഛൻ ആ പപ്പായ അങ്ങോട്ട് ചേർത്ത് പിടിച്ചു. യേശു എൻ ആത്മാസഖേ നിൻമാർവിൽ ഞാൻ ചേരട്ടെ എന്നുള്ള പാട്ടിൻ്റെ 3-4 സ്റ്റാൻസ് അങ്ങോട്ട് ഏങ്ങലടിച്ച് അച്ഛൻ അങ്ങോട്ട് പാടി. എന്നിട്ട് വിശുദ്ധ വേദവസം പ്രത്യാശയുടെ വചനങ്ങൾ കോർത്ത് അച്ഛൻ അങ്ങോട്ട് പ്രാർത്ഥിച്ചു. ഒന്നും പ്രസംഗിച്ചില്ല. എന്നോടാ കൊച്ചച്ഛൻ പറഞ്ഞു, എൻ്റെ അച്ഛ എവിടുന്നറിയത്തില്ല അച്ഛാ, യെരുശലേം ദേവാലയം കൂതാ ചെയ്തപ്പോൾ ദൈവത്തിൻ്റെ ഷെക്കിന ഇറങ്ങിയ ദേവാലയത്തെ നിറച്ചതുപോലെ കുണ്ടറയിലെ ആ വിലാപഭവനത്തിൽ ഞാൻ കണ്ടച്ച ഒരു പ്രത്യാശയുടെ കളിയാട്ടം, നിഴലാട്ടം ഞാൻ കണ്ടച്ച ആ കരഞ്ഞ് വിലപിച്ചിരിക്കുന്ന മാതാപിതാക്കളുടെ മുഖത്തൊരു പ്രത്യാശയുടെ നിഴലാട്ടം ഞാൻ കണ്ടച്ച എന്താണെന്നറിയാമോ? ഈ പ്രായമുള്ള അച്ഛൻ്റെ ഏക മകൻ മരിച്ചുപോയതാണ്. BCOM പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ മരിച്ചുപോയതാണ്. ഒരു മകൻ മരിച്ച പിതാവിന് മാത്രമേ ഒരു മകൻ മരിച്ച മാതാപിതാക്കളെ ആശ്വസിപ്പിക്കാനായിട്ട് സാധിക്കട്ടോ. ഡു നോട്ട് വേസ്റ്റ് യുവർ സോറോസ്. ഈ ക്രിസ്മസ് എഴുന്നേൽപ്പിൻ്റെ ദിനങ്ങളാകും, സന്ദർശനത്തിൻ്റെ ദിവസങ്ങളാകും. നമ്മളെക്കാൾ വേദനിക്കുന്നവരെ കണ്ടുപിടിക്കണം. നമ്മുടെ വേദനകൾ നമ്മളെ നശിപ്പിക്കാനായിട്ടല്ല, ദൈവം നമ്മെ ഉപയോഗിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. എഴുന്നേൽക്കണം. നമ്മളെക്കാൾ വേദനിക്കുന്നവരെ കണ്ടുപിടിക്കണം. അവർക്കൊരു ആശ്വാസത്തിൻ്റെ ക്രിസ്മസായി മാറണം. കീഴിലത്തിനപ്പുറത്തുള്ള ഒരു ഓർത്തഡോക്സ് ഭവനം, 3 ഡോക്ടർമാരാണ് അവിടെ ഉണ്ടായിരുന്നത്. പപ്പ മൂവാറ്റുപുഴയിലെ ഒരു ഹോസ്പിറ്റലിലെ ഫിസിഷ്യൻ, മമ്മി കോലഞ്ചേരി മെഡിക്കൽ കോളേജിലെ അധ്യാപിക, ഏകമകൻ MD കഴിഞ്ഞ് അവൻ ഇറങ്ങി, അവനും കോലഞ്ചേരി മെഡിക്കൽ കോളേജിൽ ജോലി കിട്ടി. ഓർത്തഡോക്സുകാരാണെങ്കിൽ സഭാ വ്യത്യാസം എന്നീ ദൈവമക്കളുടെ കൂടിവരവുകളിലൊക്കെ സംബന്ധിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ടൊരു ഭവനം. എല്ലാവരും പറഞ്ഞു, അയ്യോ ഇതുപോലൊരു ഭവനമുണ്ടോ, അനുഗ്രഹിക്കപ്പെട്ട ഭവനം. ഒരു ദിവസം മമ്മിയും മോനും കൂടെ കോലഞ്ചേരി മെഡിക്കൽ കോളേജിലെ ഡ്യൂട്ടി കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് വന്നു. മമ്മി ഭക്ഷണമൊക്കെ ചൂടാക്കിയപ്പോഴത്തേക്ക് മകൻ ബൈക്ക് എടുത്തുകൊണ്ട് കൂട്ടുകാരനെ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ് ബൈക്ക് എടുത്തുകൊണ്ട് ഇറങ്ങി. അവൻ 10 മിനിറ്റ് കഴിഞ്ഞ് തിരിച്ചു വന്നു. MC റോഡാണ്, നന്നായി കിടക്കാൻ റോഡ് ക്രോസ് ചെയ്ത് ഇങ്ങോട്ട് കയറുകയും സ്പീഡിൽ വന്നൊരു ടെമ്പോ അവൻ്റെ ബൈക്കിനിട്ട് ഇടിച്ചു. മാരകമായി മുറിവേറ്റപ്പെട വീണു. പെട്ടെന്ന് കോലഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്ന് ആംബുലൻസ് വന്ന് മമ്മിയുടെ നേതൃത്വത്തിൽ ഇവനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. വിവരം മൂവാറ്റുപുഴയിലുള്ള പപ്പായെ വിളിച്ചറിയിച്ചു.
പെട്ടെന്ന് പപ്പ കാർ ഓടിച്ച് പോകാൻ ഹോസ്പിറ്റലിലേക്ക് വരുന്ന വഴിക്ക് അദ്ദേഹത്തിന് ഹാർട്ട് അറ്റാക്ക് ഉണ്ടായി. അദ്ദേഹത്തെ കോലഞ്ചേരി മെഡിക്കൽ കോളേജിലെ മെഡിക്കൽ ഐ സി യുവിൽ പ്രവേശിപ്പിച്ചു. തൊട്ടടുത്ത ഐ സി യുവിൽ മോനെ പ്രവേശിപ്പിച്ചു. പ്രവേശിപ്പിച്ച നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ പപ്പായും നേരം ഇരുട്ടി വെളുത്തപ്പോൾ മകനും മരിച്ചുപോയി. മൂന്ന് മക്കളുണ്ടായ മൂന്ന് ഡോക്ടർമാരുണ്ടായിരുന്ന ആ ഭവനം അനുഗ്രഹിക്കേണ്ട ഭവനമെന്ന് എല്ലാവരും വിചാരിച്ചിരുന്ന ഭവനം വിലാപ ഭവനമായി മാറി. ആ കാലത്തൊക്കെ നമ്മളവിടെ ചെല്ലാമെങ്കിൽ അവർ പറയുമെന്ന് അച്ഛനൊക്കെ പ്രസംഗിക്കുന്ന യേശു എവിടെ എന്ന് പറയുമായിരുന്നു. പക്ഷെ ഇപ്പം നമ്മളവിടെ ചെല്ലാമെങ്കിൽ ആ അമ്മ പറയാം, അച്ഛോ എനിക്ക് വർഷങ്ങൾക്ക് മുമ്പ് ഒരു മോനെ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പം എനിക്ക് 36 കുഞ്ഞുങ്ങളെ ദൈവം തന്നേക്കാണ്. ആരാന്നറിയാം, ആ പ്രദേശത്തുള്ള ബുദ്ധിമാന്യം സംഭവിച്ചവരും അംഗവൈകല്യം സംഭവിച്ചവരുമായ കുഞ്ഞുങ്ങളെ കൊണ്ട് പാർപ്പിച്ച് സ്വന്തം ചെലവിൽ വളർത്തി പഠിപ്പിക്കുകയാണ് അമ്മ. അമ്മ പറയും, എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് ഈ കുഞ്ഞുങ്ങൾക്ക് അനുഗ്രഹത്തിന് കാരണമായി. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വേദനകളിലൂടെ ദൈവം നാം മഹത്വപ്പെടുത്താൻ ദൈവം ആഗ്രഹിക്കുന്നു. കന്യാമറിയ അങ്ങോട്ട് എഴുന്നേറ്റ് പോയി, ചടഞ്ഞുകൂടി ഇരുന്നില്ല, എഴുന്നേറ്റ് പോയി. എലിസബത്തിനെ കാണാൻ രണ്ട് ദൈവമക്കൾ തമ്മിൽ കണ്ടുമുട്ടിയപ്പോൾ, രണ്ട് ഗർഭിണികളായ ദൈവമക്കൾ തമ്മിൽ കണ്ടുമുട്ടിയപ്പോൾ എലിസബത്ത് പരിശുദ്ധാത്മാവിനെ നിറഞ്ഞു അല്ലേ? നിറഞ്ഞോ? ആ എന്തുവാ ലക്ഷണം? ഏ പറക്കെ പറ. എലിസബത്ത് മറിയം കൂടെ കണ്ടപ്പോ എന്തോ പരിശുദ്ധാത്മാവ് നിറഞ്ഞപ്പോ എന്തോ പറ്റി? ആ ആ പിള്ള തുള്ളി, പിള്ള തുള്ളുന്നതാണ് പരിശുദ്ധാത്മാവ്. അപ്പൊ പിള്ള തുള്ളുകയാണ്. പിള്ള തുള്ളിയത് ഈ നിറഞ്ഞു കഴിഞ്ഞാണ്. പരിശുദ്ധാത്മാവിൻ്റെ നിറവിൻ്റെ ലക്ഷണം പിള്ള തുള്ളുന്നതും കുറുപ്പ് ചാടുന്നതും ഒന്നുമല്ല. നമ്മളിതാ പഠിച്ചു വെച്ചേക്കുന്നത്, പരിശുദ്ധാൻ നിറഞ്ഞാണ് തുള്ളം. തുള്ളലല്ല പരിശുദ്ധാത്മാവിൻ്റെ നിറവിൻ്റെ ലക്ഷണം. കീ കൊടുത്താൽ പോരെ പാവയൊക്കെ തുള്ളുമല്ലോ. അല്ലെ, തുള്ളലിനൊന്നും ഞാൻ എതിരല്ല, പക്ഷേ ഇവിടെ പറയുന്നത് അങ്ങനെയല്ല. വേദസമയം വായിച്ച് നോക്കി, ചിലർക്ക് സംശയം വന്നു തുടങ്ങി, ചിലർക്കൊക്കെ അച്ഛൻ എന്തോ ഈ പറയുന്നത്, തുള്ളലല്ലയോ ചാ പരിശുദ്ധാത്മാവിൻ്റെ നിറം. ഇവിടെ പറയുന്നത് അങ്ങനെയല്ല, വിളിച്ചു പറഞ്ഞു. പരിശുദ്ധാത്മാവിനെ നിറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്തോ വിളിച്ചു പറഞ്ഞെന്നറിയാമോ? സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവൾ. പരിശുദ്ധാത്മാവിൻ്റെ ലക്ഷണം എന്നേക്കാൾ അനുഗ്രഹിക്കപ്പെട്ടവൾ നീയാണെന്ന് പറയുന്നതാണ്. തുള്ളൽ വരുന്നവരൊക്കെ തുള്ളിക്കണം, പക്ഷെ അതാണ് ലക്ഷണമെന്ന് വിചാരിക്കരുത്. സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവൾ. എന്നെ സത്യത്തിൽ അനുഗ്രഹിക്കപ്പെട്ടവൾ ആരാണ്? എലിസബത്താണോ മറിയാണോ? കല്യാണം കഴിക്കാതെ ഗർഭം ധരിച്ച മറിയ അനുഗ്രഹിക്കപ്പെട്ടവളാണെന്ന് വല്ലവരും പറയും. സത്യത്തിൽ മാനുഷികമായി ചിന്തിച്ചാൽ എലിസബത്താണ്. എത്രയോ നാളുകളായി ലൈഫ് ലൈനിലും പോയി അവിടെ ഇവിടെയും പോയി ചികിത്സിച്ചുകൊണ്ടിരുന്ന എലിസബത്ത് ഗർഭം അതല്ല, അയ്യോ. പക്ഷേ പരിശുദ്ധാത്മാവ് നിയന്ത്രണം ഏറ്റെടുത്ത് പറയാണ്, എന്നേക്കാൾ അനുഗ്രഹിക്കപ്പെട്ടവൾ നീയാണ്. അപ്പോൾ മറ്റുള്ളവരെ ശ്രേഷ്ഠരെ നിന്നുന്ന ആത്മാവാണ് പരിശുദ്ധാത്മാവിനെ നിറയുമ്പോൾ സംഭവിക്കുന്ന അതാണ്. ഒന്നുകൂടെ പറഞ്ഞു, നിന്റെ ഗർഭഫലവും എന്ന് പറഞ്ഞാൽ എൻ്റെ കുഞ്ഞിനേക്കാൾ അനുഗ്രഹിക്കപ്പെട്ടത് നിന്റെ കുഞ്ഞാണ്. ഇപ്പൊ 98 വർഷത്തെ ചരിത്രത്തിൽ ഇന്ന് വരെ ഇമ്മാനുവേൽ പള്ളിയിൽ ഏതെങ്കിലും അമ്മ പറഞ്ഞിട്ടുണ്ടോ എൻ്റെ കുഞ്ഞിനെക്കാട്ടി മിടിക്ക് നിന്റെ കുഞ്ഞാന്ന്? അയ്യോ, സൺഡേ സ്കൂൾ മത്സരമൊന്നും ഇല്ലാത്ത ഭാഗ്യം. ഉണ്ടെങ്കിൽ അച്ഛനെ എൻ്റെ ഏത് കൊച്ചുണ്ടച്ചാ ഈ പള്ളിയിൽ എൻ്റെ കൊച്ചിനെക്കാട്ടി പാടുന്ന എനിക്കൊന്ന് അറിയണമല്ലോ. എൻ്റെ കൊച്ച ആ പാവാടെ പിടിച്ചോണ്ട് നിന്നിങ്ങനെ പാടുന്ന കാണേണ്ടിയതാ. സ്കൂളിലാണെ അവർക്ക് ജില്ലയെ വരെ സമ്മാനം കിട്ടും, പള്ളിയിൽ കിട്ടത്തില്ല. ഞങ്ങൾ സഭ മാറുക. ഓ, കൊച്ചിന് സെക്കൻഡായിപ്പോയ സഭ മാറും. നമ്മുടെ കൊച്ചു മിടുക്കിയാണെന്ന് നിങ്ങളുടെ അതിനെക്കാട്ടി മിടുക്കരും തല്ലിക്കൊന്നി സമ്മാനം തരാൻ നോക്കുമോ? അതുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ ഏറ്റവും വലിയ ലക്ഷണം എൻ്റെ കുഞ്ഞിനെക്കാട്ടി മിടുക്കരി ലോകത്തിലുണ്ടെന്ന് സമ്മതിക്കുന്നതാണ്. ഞങ്ങൾ മാത്രമേ സ്വർഗത്തിൽ പോകത്തുള്ളൂ, നിങ്ങളൊക്കെ പിന്നെ നരകത്തിൽ വിറവ് വേണമല്ലോ, അതിനുവേണ്ടി വളർത്തുകയാണെന്ന് പറഞ്ഞ പരിശുദ്ധാത്മാവല്ല. അതുകൊണ്ട് നിന്റെ വന്ദന സ്വരം കേട്ടപ്പോഴേ എൻ്റെ ഗർഭത്തിൽ എൻ്റെ പിള്ള തുള്ളി, എൻ്റെ കുഞ്ഞു തുള്ളി. രണ്ട് ദൈവമക്കൾ തമ്മിൽ കണ്ടുമുട്ടും, ഈ ഒരു ആനന്ദം അന്യോന്യം ബഹുമാനിക്കുന്നതിൻ്റെ ആനന്ദം ഉണ്ടാകും. ഇപ്പം ദൈവമക്കൾ തമ്മിൽ കണ്ട് അയ്യോ ഇറങ്ങി നടക്കാൻ ഒക്കത്തില്ലല്ലോ കേരളത്തിൽ. മറിയ കുറച്ച് നാൾ ശേഷം അവിടെ പാർത്തതിന് ശേഷമാണ്. എന്തിനാ മറിയ പോയത്? എലിസബത്തിനെ ആശ്വസിപ്പിക്കാൻ. ആർക്കാണ് ആശ്വാസം കിട്ടിയത്? മറിയാം. ഇതാണ് രണ്ട് ദൈവമക്കൾ തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ ഉണ്ടാകുന്ന ഈ ഒരു വലിയ ആശ്വാസം ഈ ക്രിസ്മസിനുണ്ടാവണം. പിന്നീട് നമ്മൾ കന്യാമറിയാമിനെ കാണുന്നത് ഒരു യാത്രയിലാണ്. ഏത് യാത്രയിലാണ്? പേര് കൂട്ടാൻ പോവാണ് അല്ലേ, പേര് ചാർത്താൻ, ആധാർ രജിസ്ട്രേഷൻ. അന്നത്തെ പോകുന്ന വഴിക്ക് പ്രസവത്തിനുള്ള കാലം തികഞ്ഞു. അയ്യോ, നമ്മുടെ മറിയമാർ വല്ലതുമാണെങ്കിൽ, ജോസഫിനെ ഇട്ടേക്കോ, ഇപ്പോഴത്തെ മറിയമാർ വല്ലതുമാണെങ്കിൽ താൻ തന്നെ പോയാൽ പോരായിരുന്നോടോ, ഞാൻ ഗർഭിണിയാന്ന് പറഞ്ഞാൽ അവരെന്നെ തല്ലിക്കൊല്ലുവോ, ഇയാൾ എന്നെയും വലിച്ചോണ്ട് പറഞ്ഞ വല്ല കാര്യമുണ്ടോ?
പക്ഷെ മറിയ ഇതൊന്നും പ്രശ്നമാക്കിയില്ല. സ്ത്രീകളുടെ അവകാശങ്ങളെക്കുറിച്ചൊന്നും മറിയയ്ക്ക് ഒരു പ്രശ്നമില്ല. ഇപ്പോഴാണ് ഈ പഞ്ചായത്ത് ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ മതിലെ മുഴുവൻ സ്ത്രീകളാണ്. ഞാൻ പലയിടത്ത് നോക്കി, ഒരു പുരുഷനെയും കണ്ടു, വലിയ ബുദ്ധിമുട്ടാണ് പുരുഷനെ കണ്ടുമുട്ടും. സ്ത്രീകളുടെ അവകാശങ്ങൾ ഇവിടുത്തെ കാര്യമൊക്കെ കണ്ട് ഞാൻ, സ്ത്രീകളുടെ അവകാശങ്ങളെക്കുറിച്ചുമൊക്കെ എന്തൊരു ബോധവാന്മാരാണ്, ബോധമതികളാണ് നമ്മൾ. നല്ലതാണ് സ്ത്രീകളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം, നല്ലതാണ്. പക്ഷെ ഇവിടെ ഇതാ, ഒരു സ്ത്രീയുടെ എല്ലാ അവകാശങ്ങളും ലംഘിക്കപ്പെട്ടിരിക്കുന്നു. പ്രസവിച്ചത് എവിടാണ്? റോഡിലാണ് പ്രസവിച്ചത്, എടുത്തുകൊണ്ട് കിടത്തിയതാണ്, പശുത്തൊട്ടിയിൽ അല്ലേ. വഴിയമ്പലത്തിൽ സ്ഥലമില്ലാഞ്ഞല്ല, വഴിയമ്പലത്തിൽ അവർക്ക് സ്ഥലമില്ലാഞ്ഞാണ് കേട്ടോ. അവർക്കെന്നുള്ള വിട്ടുപോകരുത്. ശരി, വഴിയമ്പലത്തിന് ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, പക്ഷെ അവർക്ക് സ്ഥലമില്ലായിരുന്നു, ഒന്നേ ഉള്ളൂ പാവപ്പെട്ടവർക്ക്. എന്നിട്ട് പശുത്തൊട്ടി കൊണ്ട കിടത്തി. ഊയ്യ, അതായത് ആ ഭർത്താവിൻ്റെ പരാധീനതകളെ അംഗീകരിക്കുകയാണ് കന്യമറിയ. ഒരു പരാതിയില്ല, തലേ തീയരിച്ചിടാൻ പോകല്ലേ. ഈ ക്രിസ്മസിനൊക്കെ നമ്മൾ പഠിക്കേണ്ട കാര്യങ്ങൾ, താൻ എന്താ ഉണ്ടാക്കിയിട്ട് ഇത്രയും നാളായിട്ട് ദുബായിലാന്ന് പറഞ്ഞ് പോയിട്ട് അയാളെ കണ്ടു പഠിക്കുക, അയക്ക് പിന്നെ പുനലൂർ കട, അവിടെ കട, ഇവിടെ ഫ്ലാറ്റ്, ഇവിടെ താൻ എന്താ ഉണ്ടാക്കി, കൊഞ്ഞാണ് എന്ന് പറഞ്ഞ് പോയി അവൻ പോയി ലോൺ എടുക്കും മണപ്പള്ളിയിൽ നിന്ന്, പിന്നെ താണ്ട കിടക്കും. അത് ഉള്ളതിനെ അംഗീകരിക്കാൻ സ്ത്രീകൾ പഠി. ക്രിസ്മസിൻ്റെ സന്ദേശമാണ് ഇതൊക്കെ. പരിമിതികളെ അംഗീകരിക്കണം, പരിമിതികൾക്ക് അപ്പുറത്തേക്ക് ചാടിപ്പോകരുത്. ആ പിന്നെ ക്രിസ്മസിനൊക്കെ എന്തോ ആയിരുന്നു, ശോ, ദൈവത്തിൻ്റെ ദൂതന്മാരിങ്ങനെ പറന്ന് കിടന്ന് പറയാണ്, അത്യുന്നതങ്ങൾ ദൈവത്തിന് മഹത്വം, ഭൂമി ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം, ഇടയന്മാരാണെങ്കിൽ ആ ഓടി നടക്കുകയാണ്, വിദ്വാന്മാർ കാഴ്ചയും കൊണ്ടുവരും. എന്താ കാഴ്ച? പൊന്നമൊരു കുന്തിരക്കെന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാമോ? രാജകുമാരന്മാർക്കുള്ള കാഴ്ച. ഇതൊക്കെ കണ്ടിട്ട് മറിയയ്ക്ക് യാതൊരു ഇളക്കവുമില്ല, ഒരിളക്കവുമില്ല. ഇതെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് മൗനമായിരുന്നു. ഒരു പൊങ്ങച്ചമില്ലാത്ത മറിയ, നമുക്കെന്തൊരു പൊങ്ങച്ചമാണ്. പക്ഷെ ഇത്രയും പൊങ്ങച്ചമുള്ള മനുഷ്യരുണ്ടോ? നമ്മൾ അഹങ്കാരികളാണ്. നമുക്കൊരു ഒരു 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 അച്ചടക്കമില്ലാത്തവരാണ്, നമുക്ക് ലാളിത്യമില്ലാത്തവരാണ്. നമുക്ക് ക്രിസ്മസ് ആഘോഷിക്കാൻ എന്താണ് അവകാശം? ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ ശിശുവും കീറിയ തുണിയും പശുത്തൊഴുത്തും ഇടയന്മാരും എല്ലാം ലാളിത്യത്തിൻ്റെ പ്രതീകമാണ്. ക്രൈസ്തവ സഭ ഇന്നത് കളഞ്ഞു കുളിച്ചിരിക്കുകയാണ്. അമ്പരചുംബികളായ ദേവാലയങ്ങൾ ഇപ്പോൾ അതിനകത്ത് ആൾ പോലും ഇല്ല, കയറാൻ പോലും ആരുമില്ല. പാരീഷുകാർ പണിതിട്ട് ആർക്ക്? 50 പേർക്ക് എന്തിനാ പാരീഷുകാർ ചരിപ്പിലൊക്കെ നിന്ന് കൊടുക്കുക? നമ്മുടെ കല്യാണങ്ങളൊക്കെ എന്തൊക്കെ കോപ്രായങ്ങളാണ് നമ്മൾ കാണിച്ചത്. സ്വിറ്റ്സർലൻഡിൽ നിന്ന് പൂവുണ്ട് ഒരു കാണുമ്പോൾ, മർത്തോമാക്കാരൻ്റെ കല്യാണത്തിന് തിരുവല്ലയിലേക്ക് 40 ലക്ഷം രൂപയുള്ള അച്ഛന്ന് അവർ സ്വിറ്റ്സർലൻഡിൽ നിന്ന് പൂവ്, തലയിൽ 5 മിനിറ്റ് എടുത്ത മന്ത്രകോടിക്ക് 20 ലക്ഷം. മോദിയുടെ കൂട്ടാണ്, സ്വർണമൊക്കെ കയറ്റിയ സാരി 20 ലക്ഷത്തിൻ്റെ മന്ത്ര. ഈയിടെ ഒരു പുള്ളി അച്ഛൻ മന്ത്ര, അച്ഛനല്ല തിരുമേനിയാണ്, തിരുമേനിയാണല്ലോ കല്യാണം നടത്തുന്നത്, സ്വർണമൊക്കെ ആയാൽ പിന്നെ. അപ്പം അച്ഛൻ വാഴ്ത്തി തിരി അങ്ങോട്ട് കൊടി ചെറുക്കൻ്റെ ഒരു, അവൻ അവൻ്റെ തലയിലോട്ടം കിട്ടും മന്ത്രകോടി, കാരണം 20 ലക്ഷത്തിൻ്റെയൊക്കെ ഇവിടെ തല, ഇവിടെ ഏതായാലും നാളെ മറ്റന്നാൽ പോകുമല്ലോ. അത് കഴിഞ്ഞ പിന്നെ അവനെ മന്ത്രകോടി എന്നാണ് വിളിക്കുന്നത്. എന്തെല്ലാം കോപ്രായങ്ങളാണ്. അത് പോയിട്ട് ഇപ്പോൾ ഒരു ഗൗണെന്നും പറഞ്ഞൊരു സാധനം ഇട്ടുകൊണ്ട് പോയി ഈയിടെ, ഈ കോവിഡ് തുടങ്ങുന്നതിന് മുമ്പ്, ഇപ്പോൾ കല്യാണം ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല, തിരശ്ശീല അങ്ങോട്ട് മാറ്റി തിരുമേനി ഇങ്ങോട്ട് ഇറങ്ങി, തിരുമേനി കയറി അങ്ങ് പോയി, എന്നിട്ട് പറഞ്ഞ് പോയി തുണി എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. ഞാൻ തമാശ പറഞ്ഞല്ല, തലേ തുണിയില്ലെന്ന് പോട്ടെ, എവിടെ തുണിയുള്ളത്? നമുക്ക് ക്രിസ്മസ് ആണ്, നമ്മളിപ്പോൾ ദൈവത്തെ പയ്യോ പള്ളി അത് തുറന്നാൽ മതിയായി, തുറന്ന് കിടന്നിട്ട് എത്ര എണ്ണം വന്നു, ശവമടക്കിന് എന്തെല്ലാം കാണിക്കുന്നു, ശവസംസ്കാരം, ബ്യൂട്ടീഷ്യനെ വിളിച്ച് ഡെഡ് ബോഡി ഡെക്കറേറ്റ് ചെയ്യുകയാണ്. 1 ലക്ഷം രൂപ, 1 ലക്ഷം രൂപയുള്ള അച്ഛ, 1 ലക്ഷം രൂപ ബ്യൂട്ടീഷ്യൻ ഡെഡ് ബോഡി ഡെക്കറേറ്റ് ചെയ്യുകയാണ്. ഇതൊക്കെ എവിടെ പോയി നിൽക്കും? പ്രിയപ്പെട്ടവർ, ദൈവത്തിൻ്റെ സന്ദർശനമാണ് ഈ കോവിഡ്. നമ്മൾ പറയാം മനുഷ്യൻ്റെ അഹങ്കാരം കൊണ്ടാണ് നമ്മുടെ ഒഴിച്ച് എല്ലാവരുടെ അല്ലേ. അതുകൊണ്ട് ക്രിസ്മസ് നമ്മളെ വെല്ലുവിളിക്കുന്നു, ലാളിത്യത്തിലേക്ക് മടങ്ങണം. ഇങ്ങനെയും പറ്റുമെന്ന് മനസ്സിലായല്ലോ കല്യാണം നടത്താൻ അല്ലേ. ഇങ്ങനെയും പറ്റുകയല്ലേ, ഇങ്ങനെയും ശവസംസ്കാരം നടക്കത്തില്ലേ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നാം ഒരുപാട് ദൈവത്തിൽ നിന്ന് അകന്നുപോയി. ദൈവം പല രൂപത്തിൽ നമ്മളെ സന്ദർശിക്കും. അതിൻ്റെ ഒരു സന്ദർശനമായിട്ട് കോവിഡിനെ അംഗീകരിക്കണം, കോവിഡിനെ അംഗീകരിക്കണം. നമ്മളെ ദൈവം സന്ദർശിക്കുന്നതാണ്, ലാളിത്യത്തിലേക്ക് മടങ്ങുവാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നതാണ്. മറിയ വളരെ ലളിതമായി, ഒരഹങ്കാരവുമില്ലാതെ. പിന്നീട് നമ്മൾ കന്യാമറിയാമിനെ കാണുന്നത്,
കുഞ്ഞിനെ പള്ളിയിൽ കൊണ്ടുപോകും. എട്ടാം നാളിൽ കൊണ്ട് പിന്നെ പന്ത്രണ്ടാം വയസ്സിൽ കൊണ്ട് ഈ കുഞ്ഞിനെ പള്ളിയുമായിട്ട് ബന്ധിപ്പിച്ച് നിർത്തണം. പള്ളിയെന്ന് പറയുന്നത് നമ്മുടെ പൈതൃകമാണ്, നമ്മുടെ സമ്പത്താണ്, നമ്മുടെ പാരമ്പര്യമാണ്, നമ്മുടെ അഭിമാനമാണ്. ചേട്ടൻ എന്തേലും ചെറിയ പ്രശ്നമുണ്ട് പള്ളിക്കാർത്തു, ഇനി ഞാൻ ഈ അച്ഛൻ ചത്തിട്ടേ ഞാൻ പള്ളി വരത്തുള്ളൂ. ദേവാലയവുമായി ബന്ധപ്പെട്ട് നിൽക്കണം ഈ കുഞ്ഞുങ്ങളെ. ദൈവവചനവുമായും ദേവാലയവുമായിട്ട് ബന്ധപ്പെട്ട് ഈ ആണ്ടിലെ നമ്മുടെ സൺഡേ സ്കൂളിലെ ഒരു ചോദ്യമായിരുന്നു, വിശുദ്ധ കുർബാനയ്ക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടത്? ഏത് ക്ലാസ്സിലാണ് എന്ന് ഓർക്കുന്നില്ല. ഞങ്ങളുടെ വലിയൊരു പുള്ളി എഴുതി, കപ്പ്യാരാണ് അത്യാവശ്യം എഴുതിയത്. ഏറ്റവും അത്യാവശ്യം വേണ്ടത് കപ്പ്യാരാണ്. ഏത് വകുപ്പായിരുന്നു ടീച്ചേഴ്സ് ഉണ്ടോ ഇവിടെ? മറ്റോ വകുപ്പിലോ മറ്റോ ആയിരുന്നു തോന്നുന്നു. ഇതാണ് നമ്മുടെ പിള്ളേരുടെ ഒരു സ്ഥിതി. നമുക്ക് ആർക്കെങ്കിലും വല്ല വിഷമം ഉണ്ടോ? നമ്മുടെ ഇത്ര ഇവരെ ഞാൻ നോക്കുമായിരുന്നു, ആമ്പിള്ളേർ പുറയിലാണെങ്കിലും എന്ത് ഭംഗിയായിട്ട് അവർ വസ്ത്രവും ധരിച്ച് അച്ചടക്കത്തോടെ വന്നിരിക്കുന്നു. യോ, ചിലവരെ കണ്ടാൽ നമ്മൾ ഭയന്ന് പോകത്തില്ലേ? ഞാൻ നേരത്തെ ഇരുന്നൊരു പള്ളിയിൽ ഒരു ദിവസം രണ്ടു മണിയായപ്പോൾ ഉണ്ട് ഒരു ബൈക്കിൽ ഒരപ്പച്ചൻ വന്നേക്കുന്നു. അപ്പച്ചൻ ബൈക്ക് ഓടിക്കത്തില്ല. അപ്പച്ചൻ ഈ കളന്നിരിക്കുന്ന ബൈക്ക് ഉണ്ടല്ലോ, പുറകിലിരിക്കുന്ന ആൾ ഇങ്ങനെ ഇരിക്കുന്നത്, അതിൻ്റെ പുറകിലിരുന്നുകൊണ്ട് വന്നേക്കുക. എങ്ങനെ അപ്പച്ചൻ അത് കയറിയെന്ന് എനിക്കറിയത്തില്ല. ഒരു അടുത്തുള്ള ചെറുപ്പക്കാരനെ ബൈക്ക് ഓടിക്കുന്നത്, അവൻ ഹിന്ദുവാണ്. അച്ചോ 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 എന്ന് ഈ അപ്പച്ചൻ എൻ്റെ പുറകിലിരുന്നുകൊണ്ട് വിളിക്കുകയാണ്. രണ്ട് മണി ഞാൻ ഉറങ്ങിക്കിടക്കാൻ പറ്റുമോ? ഞാൻ ചാടി ചെന്നപ്പോൾ അപ്പച്ചനെ ബൈക്കിൻ്റെ പുറകെ, അച്ചോ അച്ചോ എന്താ അപ്പച്ച? അച്ഛ അച്ഛൻ ഈ ബൈക്കിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. ഞാൻ ഈ ബൈക്കിന് എന്നാ പനിയാന്നു? അച്ഛ ഈ ബൈക്കിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം, പുറകെ പുള്ളിക്ക് ഇറങ്ങാൻ വയ്യ. ഞാൻ ചോദിച്ചത്, ആരുടെ ബൈക്കാ അച്ഛാ? അപ്പച്ച, അച്ഛ ഞാൻ കൊച്ചുമോന് വാങ്ങിച്ചു കൊടുത്തതാ. എന്നിട്ട് കൊച്ചുമോൻ എന്താ? അവൻ വീട്ടിൽ കിടന്ന് ഉറങ്ങുവാണ്. ഞാൻ പറഞ്ഞു, അപ്പച്ച ഈ ബൈക്കിന് വേണ്ടിയല്ല പ്രാർത്ഥിക്കേണ്ടത്, ഏതേലും ബൈക്ക് ഇന്ന് വരെ കള്ളു കുടിച്ചതായിട്ട് വല്ലവരും വായിച്ചിട്ടുണ്ടോ? ഏതേലും കാറ് കഞ്ചാവ് അടിച്ചിട്ട് പോയി ആരെയും ഇടിച്ചിട്ടുണ്ടോ? അതിൻ്റെ കാറിന് വേണ്ടിയും ബൈക്കിന് വേണ്ടിയും അല്ല പ്രാർത്ഥിക്കേണ്ടത്, ഇത് ഓടിക്കുന്നവന് വേണ്ടിയാണ്, വെഞ്ചരിക്കേണ്ടത് അവനെയാണ്. പാവം പിടിച്ച കാർ എന്താ വേണം? അതുകൊണ്ട് അവനെ കൊണ്ടുവരാൻ പറഞ്ഞു. അവൻ വരത്തില്ല, ഞാൻ പ്രാർത്ഥിക്കത്തില്ല അപ്പച്ച എന്ന് പറഞ്ഞു. ഓ, ഈ അച്ഛൻ്റെ വരിക, എന്നാ നീ പോയി കൊണ്ടുപോട. നമ്മൾ ഇളയെ വിട്ടു. അപ്പച്ചനവിടെ നീ ഓടിക്കൊണ്ട് വീണ്ടും കർത്താവേ, അവനൊരു രൂപത്തെ കൊണ്ടൊന്നില്ലേ, കച്ചി ലോറിയെ കയറ്റുന്ന പോലെ മുടിയിരിക്കുന്നവൻ്റെ, ടെമ്പോയെ കച്ചി കയറ്റിയ പോലെ മുടി അങ്ങോട്ട് വെച്ചൊരു കൊല്ലാത്ത ഒരു ഒരു കമ്മലും, പിന്നെ ചെവിയിൽ കൂടെ വെള്ള വയാറൊക്കെ കൂടെ ഇട്ട് കയ്യെ കാവി വെള്ള പച്ച എല്ലാം കൂടെ ചരട് അങ്ങനെ കെട്ടിയേക്കുന്നു. നിക്കറാണോ പാൻറ്റാണോന്ന് അറിയത്തില്ല, ഒരു വല്ല സാധനം ഇട്ടേക്കുന്നു. അതൊരു വല്ലാത്ത രൂപം. ഞാൻ പറഞ്ഞു, അപ്പച്ച കൊണ്ടുപോകാൻ ഞാൻ പ്രാർത്ഥിച്ചോളാം വേന്ന് പറഞ്ഞു. ഞാനിത് ഫലിത രൂപത്തിൽ പറഞ്ഞാൽ ഇങ്ങനെയുള്ളതല്ലേ നമ്മുടെ ഭവനങ്ങളിൽ നിന്ന് ഇറങ്ങുന്നത്? നമുക്കിതൊന്നും ഒരു പ്രശ്നമല്ലേ? മാതാപിതാക്കൾക്കൊരു പ്രശ്നമല്ലേ? ആരെയാണ് നമ്മൾ കുറ്റം പറയുന്നത്? മക്കളെ വളർത്തേണ്ടതുപോലെ വളർത്തണം. അതാ കന്യമറിയാൻ കാണിച്ചു തരുന്നത്, ദേവാലയത്തിൽ കൊണ്ടുപോകണം. അല്ലെങ്കിലുണ്ടല്ലോ ഇവനെല്ലാം പ്രീ ഡിഗ്രി കഴിഞ്ഞാൽ അലുക്കുലുത്ത് പ്രസ്ഥാനം. അലുക്കുലുത്ത് ഈയിടെ തിരുവനന്തപുരത്ത്, ഈയിടെ അല്ല കുറഞ്ഞ നാളും തിരുവനന്തപുരത്ത് ഉണ്ടെത്തി വന്നപ്പോൾ ഒരു വീട്ടിൽ താമസിക്കുകയാണ് കൺവെൻഷൻ കഴിഞ്ഞ്. അച്ഛാ ഞങ്ങൾക്കൊരു സങ്കടമുണ്ട് അച്ഛാ. ഞാൻ ഇത്രയും സന്തോഷത്തിനിടയിൽ തന്നെ, അച്ഛാ ഞങ്ങൾക്ക് ഒരെണ്ണമേ ഉള്ളല്ലോ ഒരു മോൻ്റെ, അവനിപ്പോൾ നമ്മുടെ കൂടെ അല്ല അച്ഛാ. എന്നുവെച്ചാൽ എന്തി, അവനെ എൻ്റെ അലുക്കുലുത്ത് പ്രസ്ഥാനങ്ങളുടെ പുറകെ പോയി അലുക്കുലുത്ത്. ഞാൻ അദ്ദേഹത്തെ അലുക്കുലുത്ത് എന്തുവാ, കുലുക്കി കുത്തെന്ന് കണ്ട അലുക്കുലുത്ത് എന്തോ? അച്ഛാ ഈ ബോണകേം ഗ്രൂപ്പിൽ പോയ അച്ഛാ, ന്യൂജൻ ചർച്ചിൽ പോയി, അവനിപ്പോൾ കല്യാണം കഴിക്കണം. അവൻ വന്ന് പറഞ്ഞു, പപ്പായി മമ്മി എന്നൊക്കെ പോയി കാണണം. അവനെക്കാട്ടി 10 വയസ്സിന് മൂത്തൊരുത്തി ആലോചിച്ചേക്കുക. ആ പള്ളി അവർ എൻ്റെ കൂട്ടറ കൂട്ടുവിശ്വാസിയാണ്. പപ്പായി മമ്മി ഞങ്ങൾ പോയി കണ്ട വേണ്ട, എനിക്ക് അത് മതി, അത് മതി. ഇവിടൊക്കെ പ്രസ്ഥാനങ്ങളുടെ പുറകെ എത്ര മക്കളാണ് പോകുന്നത്, എത്ര യുവതലമുറയിൽ അംഗങ്ങൾ പോകുന്നത്. ആരെയാണ് കുറ്റം പറയുന്നത്? മക്കളെ വളർത്തേണ്ടതുപോലെ വളർത്തണം. ഏതേലും കുഞ്ഞ് നഷ്ടപ്പെട്ട് പോകണം, 101% ഉത്തരവാദിത്തം മാതാപിതാക്കൾക്കാണ്, മാതാപിതാക്കൾക്കാണ്. അതൊക്കെ കന്യമറിയാൻ കാണിച്ചത്, പള്ളിയോടുള്ള ബന്ധത്തിൽ മക്കളെ വളർത്തണം. യേശുവിന് പോലും അത് ആവശ്യമല്ല, യേശുവിന് പോലും പള്ളിയിലേക്ക് മടങ്ങണം. ദേവാലയം നമ്മുടെ പൈതൃകമാണ്, വിശ്വാസം. അന്യ സമുദായത്തിൽപ്പെട്ട എനിക്കിങ്ങനെ മാർത്തോമാ സഭയോടുള്ള സ്നേഹം, നിങ്ങൾക്ക് എന്തോ സ്നേഹിച്ചാൽ കുഴപ്പമൊക്കെ എന്തേലും പറഞ്ഞാണ് അതിൻ്റെ ഇതിൻ്റെ പുറകെ പോവാണ്. അയ്യോ അച്ഛൻ എന്തോ ചോദിച്ചു, അദ്ദേഹം പ്രസംഗിച്ചോണ്ട് നിൽക്കുമ്പോൾ ഒരു കൈ ടി വിയെ വെക്കണം, ഒരു കൈ വയറേ വെക്കണം, വയറുവേനെ ഫോമിച്ച. ഇങ്ങനെയുള്ള പ്രസ്ഥാനങ്ങളെ തിരിച്ചറിയണം. തിരിച്ചറിയണമെങ്കിൽ അവൻ ദേവാലയത്തോട് ബന്ധപ്പെട്ട് നിൽക്കണം. ഇത് വെറുതെ വാങ്ങിക്കാൻ കിട്ടുന്നതല്ല ഈ പൈതൃകമെന്ന് പറയുന്നത്. അത് കന്യാമറിയാമൻ അറിയാമായിരുന്നു.
എന്നിട്ട് വരുന്ന വഴിക്ക് യേശുവിനെ കണ്ടില്ല. തിരിച്ചു ചെന്നു, യേശുവിനെ കണ്ടു, എന്നെ അച്ഛനോട് വഴക്കുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് അതിഷ്ടപ്പെട്ടല്ലേ, ദേവാലയത്തിന് ഇങ്ങനെ അച്ഛന്മാരോട് വാദിച്ചുകൊണ്ടിരിക്കുകയാണ്. അണ്ണേ മറിയ ചോദിച്ചു, ഈ ഞങ്ങളോട് നീ ചെയ്തത് എന്താണ്? നിൻ്റെ അപ്പനും ഞാനും വളരെ, അഥവാ ഞാനും നിൻ്റെ അപ്പനും എന്നാണോ? കന്യാകുമാരിയുടെ ജീവിതത്തിൽ പഠിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു പദമാണ്, മക്കളുടെ മുമ്പിൽ വെച്ച് അപ്പന്മാരെ ബഹുമാനിച്ച് സംസാരിക്കാവുള്ളൂ. പുള്ളി പാവം പിടിച്ചൊരു ആശാരിയൊക്കെയാണ്, പക്ഷേ കന്യാകുമാരി നിൻ്റെ അപ്പനും ഞാനും വിഷമിച്ചടാം. അപ്പന് കൊടുക്കേണ്ട ബഹുമാനം അപ്പന് കൊടുക്കണം. ചില അമ്മമാരത് ചെയ്യത്തില്ല. ശരിയാണ്, പാവമായിരിക്കുമെന്ന് ഈ അമ്മമാർ പറഞ്ഞതെന്നറിയാം. അന്ന് അച്ഛൻ ഞങ്ങളെ പിടിച്ച് മുന്നേ നിർത്തിയല്ലേ, അച്ഛൻ്റെ സൗകര്യത്തിന് നിർത്തിയാണ് മിന്നെ കെട്ടാൻ വേണ്ടി. പിന്നെ അങ്ങ് പുറകെ പോച്ചാൽ അന്ന് നിൽക്കുന്ന നിപ്പാണ്, പിന്നെ പുറകോട്ട് പോയത്. അന്നൊരു സൗകര്യത്തിന് നിർത്തിയാൽ നല്ല ഉള്ളോ, പിന്നെ അങ്ങ് മാറണം. കൊടുക്കേണ്ട ബഹുമാനം പിതാവിന് കൊടുക്കണം. അത് കന്യാകുമാരി പ്രാക്ടിക്കൽ ലെസൺസ് ഫ്രം ദ ലൈഫ് ഓഫ് സെയിൻറ്റ് മേരി. സെയിൻറ്റ് മേരിയുടെ ജീവിതം പഠിക്കേണ്ട ചില പാഠങ്ങളാണ്. പിന്നീട് നമ്മൾ കന്യാകുമാരിനെ കാണുന്ന കാനാവിലെ കല്യാണ വീട്ടിലാണ്. എന്തോ ആയിരുന്നു ആ വില്ലേജ്, ഒരു ഗ്രാമം, കാന, ഏത് കാന? ഗലീലയിലെ കാന. ഗലീലയിലെ കാന എന്ന് പറഞ്ഞത് അവിടെ ഒരിക്കലും വീഞ്ഞ് പോരാതെ വരരുത്, വരാൻ പാടില്ല. കാരണം എല്ലാ വീട്ടിലും ഹോം ഇൻഡസ്ട്രിയാണ് വീഞ്ഞുണ്ടാക്കുക, ചക്കില്ലാത്ത വീടില്ല. അങ്ങനെ മുന്തിരി ഒഴുകുന്ന ആ അവിടെ ഇല്ലായ്മ വന്നു. സമൃദ്ധിയുടെ മധ്യേ ഇല്ലായ്മ വരും ചിലപ്പോൾ. രണ്ട് വർഷം മുമ്പേ നമ്മുടെ ഈ പ്രളയം വന്നപ്പോൾ കൈ കാശില്ലാഞ്ഞാന്നോ അല്ലേ, ആകാശത്തൊന്നും വീഴുന്ന റൊട്ടിയും പഴവും മാത്രം തിന്നേണ്ടി വന്നില്ലേ നമ്മുടെ മംഗലംകാരും പാണ്ഡനാട്ടുകാരൊക്കെ? ഇല്ലാഞ്ഞല്ല, അപ്രതീക്ഷിതമായി സംഭവിച്ചേക്കാം. ആ വില്ലേജിലൊരു ഒരു സന്തോഷം, ഈ കല്യാണം എന്ന് പറഞ്ഞാൽ വലിയ സന്തോഷമാണല്ലോ അല്ലേ. ആ സന്തോഷത്തിൽ പങ്കുവെക്കാൻ കന്യാകുമാരി ഉണ്ടായിരുന്നു. ചിലർ ഈ സന്തോഷം പങ്കുവെക്കുമ്പോൾ ഇരട്ടിക്കും, ദുഃഖം പങ്കുവെക്കുമ്പോൾ കുറേ. ചിലർക്ക് ഈ സന്തോഷം പങ്കുവെക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ടാണ്. കല്യാണമൊക്കെ വിളിച്ചതൊത്തില്ല, ഇപ്പോൾ വന്ന് വിളിച്ചാൽ, ഫോണിൽ വിളിച്ചാൽ ആരാ പോകുന്നേ, അല്ല ചോറ് വെള്ളച്ചോറായിപ്പോൾ, ചുമന്നാരും നല്ലത്, അതേപോലെ വെച്ച് തട്ടിയിട്ടാണ്. എന്തുകൊണ്ട് അതിൻ്റെ ഒരു ഒരു സന്തോഷം വന്ന അതിനൊരു കുറ്റം. അവിടുത്തെ പയ്യന് എല്ലാം എ പ്ലസ് കിട്ടി, ഓ കോപ്പി അടിച്ചതായിരിക്കും. ആ കൊച്ച് ബി എസ് സി നേഴ്സിംഗിന് ഫസ്റ്റ്, ഓ അംഗീകാരം ഇല്ലാത്ത കോളേജായിരിക്കും. അതെന്തോ പറഞ്ഞാലും ഒരു സന്തോഷം പങ്കുവെക്കാൻ നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷേ ദുഃഖം പങ്കുവെച്ചാൽ മാറത്തില്ല. ഈ ഒരാൾ മരിച്ചു കിട്ടിയാൽ പിന്നെ അടക്കുന്ന വരെ വൈകിട്ട് പോയി മൂളലും ഞരങ്ങലും, സീനിയർ ഫെലോഷിപ്പ് വന്ന, സേവിയാ സംഘം വന്ന, ഇടവമേഷൻ വന്ന, എല്ലാം കൂടെ പോയി ഞരങ്ങി മൂളി, നിങ്ങളൊന്ന് പോയിട്ട് വേണം അവർക്ക് ഇച്ചിരി കഞ്ഞി കുടിക്കാൻ സമ്മതിക്കത്തില്ല. ദുഃഖം പങ്കുവെച്ചാൽ നമ്മൾ അവിടെ നിന്ന് മാറത്തില്ല. പക്ഷെ സന്തോഷം പങ്കുവെക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷെ മറിയ അവിടെ ഉണ്ടായിരുന്നു. ആ പാവപ്പെട്ട വീട്ടിലെ കല്യാണമുള്ള അവിടെ ഉണ്ടായിരുന്നുണ്ട്. എന്താ സംഭവിച്ചതെന്നറിയാമോ? അവർക്ക് പോരായ്മ വന്നപ്പോൾ കന്യാകുമാരി ഒരു ചാൻസ് കിട്ടി സുവിശേഷം പറയാൻ. എൻ്റെ യേശുവിനോട് പറ, നിങ്ങളുടെ ഈ പ്രശ്നത്തിൻ്റെ യേശുവിനോട് പറ, അവൻ മതിയായവനാണ്. എത്ര ചാൻസ് കിട്ടി ഇന്ന് വരെ പറഞ്ഞിട്ടുണ്ടോ നിങ്ങളുടെ അടുത്ത് താമസിക്കുന്നവരോട് യേശു മതിയായവനാണെന്ന്? അയൽവക്കക്കാരെക്കുറിച്ച് ചിന്ത ഉണ്ടായിരുന്നോ? കറണ്ട് പോയപ്പോൾ മാത്രം അങ്ങോട്ട് നോക്കിയെന്നല്ല ഉള്ളോ, അല്ലാത്ത എപ്പോഴേലും നോക്കിയോ? എൻ്റെ യേശു മതിയായവനാണ് പറഞ്ഞിട്ടുണ്ടോ? ഇപ്പം നമുക്ക് വലിയ വിഷമം, അയ്യോ പള്ളി അടച്ചിട്ടോ, അയ്യോ ഇനി എവിടെ തുറക്കാനാ? എത്ര ചാൻസ് കിട്ടി? ഒരാളോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ യേശു മതിയായവനാണ്? ആ വീട്ടിൽ പോരായ്മ വന്നപ്പോൾ അവസരം കന്യാകുമാരി ഉപയോഗിച്ചു. ഞാൻ എൻ്റെ അമ്മച്ചിയുടെ വീട് കീക്കഴിയിലാണ് ഞാൻ പറഞ്ഞല്ലോ. എൻ്റെ അമ്മച്ചിയുടെ ജ്യേഷ്ഠത്തിൻ്റെ മകൻ ബാലൻ പിള്ള 3-4 വർഷമോ മരിച്ചു. അദ്ദേഹം KSEB ഒരു ഓഫീസറായിരുന്നു. അദ്ദേഹം മരിച്ചപ്പോൾ ഞാൻ പോയി. ഇപ്പം ഞങ്ങൾക്ക് വീട്ടിൽ പ്രവേശനമുണ്ട്. ഞാൻ ഞങ്ങളുടെ കുടുംബയോഗം പ്രസിഡൻറ്റാണ്. മറ്റേ ഞങ്ങളെ വീട്ടിൽ കേട്ടത്തില്ലായിരുന്നു, പടിയടച്ച് പിണ്ടം വെച്ച് ഇറക്കി വിട്ടതാണ്. പക്ഷെ ഇപ്പം വലിയ ബഹുമാനമാണ്. ഞാനവിടെ കീക്കഴൂരാണ്. ഞാനവിടെ ചെന്നപ്പോൾ, ഞങ്ങളുടെ തറവാട്ടിൽ ഇപ്പോൾ അവരാണ് താമസിക്കുന്നത്. അവിടെ ചെന്നപ്പോൾ ഞങ്ങളുടെ ബന്ധത്തിൽപ്പെട്ട നായന്മാരെല്ലാം ഞങ്ങളുടെ കുടുംബത്തിൽപ്പെട്ടവരാണ് കീക്കഴൂർ. ഒത്തിരി അമ്മൂമ്മമാരൊക്കെ ഇവിടെ ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ തന്നു. അയ്യോ ദേവഗമ്മയുടെ മോൻ ഇല്ലയോ എന്ന് പറഞ്ഞ് ഭയങ്കര സന്തോഷം. എന്നിട്ട് ഒരമ്മൂമ്മ എന്നോട് ഹൃദയം പൊട്ടിയൊരു കാര്യം പറഞ്ഞു, മോനെ പണ്ടൊക്കെ ആരും നമ്മുടെയൊക്കെ വീടുകളിൽ എന്തെങ്കിലും രോഗമോ ദുഃഖമോ വരുമ്പോൾ ഈ മാർത്തോമ പള്ളിയിലെ ആളുകൾ വന്ന് പാട്ട് പാടി പ്രാർത്ഥിക്കുമ്പോൾ വലിയൊരു ആശ്വാസമായിരുന്നു. ഇപ്പോൾ ഒരെണ്ണം വരത്തില്ല എന്നോട് പറഞ്ഞാണ്. ഇപ്പോൾ ഒരെണ്ണം വരത്തില്ല. അവർ നിങ്ങളോട് എന്തോ ചെയ്തു? ഇന്ന് വരെ നിങ്ങളോട് യേശുവിനെ മോശക്കാരനായിട്ട് അവർ സംസാരിച്ചോ? നിങ്ങളുടെ എന്തെങ്കിലും മോശപ്പെട്ട് അവർ സംസാരിച്ചിട്ടുണ്ടോ? സുവിശേഷത്തിന് ഇന്ന് വരെ വാതിലടഞ്ഞിട്ടുണ്ടോ? തുറന്നു കിടന്ന് നമ്മൾ ഉപയോഗിച്ചില്ല. തുറന്നു കിടന്ന വാതിലുകൾ നമ്മൾ ഉപയോഗിച്ചില്ല. വാതിലുകൾ അടഞ്ഞുപോയി. എനിക്ക് വലിയ വിഷമമുണ്ട് അത് പറയാൻ. ഞാനിപ്പോൾ ഞങ്ങളുടെ ബന്ധപ്പെട്ടവർക്ക് എല്ലാവർക്കും നമ്മുടെ പാട്ടയക്കുകയും പ്രസംഗം അയക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. ഞാൻ സന്ദർശിക്കുക. കാരണം യേശുവിനെക്കുറിച്ച് അവർ അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ എന്നോടാണ് കർത്താവ് ചോദിക്കുന്നത്. പ്രിയപ്പെട്ടവർ, അയൽപക്കത്തെക്കുറിച്ചൊരു ഉത്തരവാദിത്വം നമുക്കുണ്ടാകണം.
യേശു അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് യേശു അവിടെ ചെന്നു. എന്തുകൊണ്ട്? എന്താ പറ്റിയത്? വെളിയിൽ കിടന്ന കൽപ്പാത്രം, വെള്ളം നിറഞ്ഞ കൽപ്പാത്രം, വീഞ്ഞു നിറഞ്ഞപ്പൻ എന്തോ പറയുന്നത് കൽപ്പാത്രം എന്നാണോ? കാസയായി മാറി. കൽപ്പാത്രത്തെ കാസയാക്കുന്നവനാണ്. അത് അങ്ങനെയാണ് അത്ഭുതം. അത്ഭുതം ചെയ്ത് ദൈവനാമം മഹത്വപ്പെടുന്നതാണ് അത്ഭുതം, കേട്ടോ. ദൈവനാമം മഹത്വപ്പെടുന്ന അത്ഭുതങ്ങൾ ചെയ്യുവാൻ ദൈവം നമ്മളെ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് നമ്മളെ കൊണ്ട് അത്ഭുതം ചെയ്യിപ്പിക്കും ദൈവം. ദൈവം അല്ലാതെ അത്ഭുതം എവിടെയെങ്കിലും ചെയ്തിട്ടുണ്ടോ മനുഷ്യരെ കൊണ്ട് ചെയ്യിപ്പിക്കുക? അല്ലാതെ നമ്മുടെ ഈ പത്തനാപുരത്തിന് ചുറ്റുപാടുള്ള ഒരു 100,000 വീട് കോളനിയിലോട്ട് നിങ്ങൾ പോകണം ഈ വർഷത്തെ ക്രിസ്മസിന്. ഇവിടെ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്ന ഒരു വീട് കാണും, കള്ളു കുടിച്ച് മരിച്ചതാണ് അയാൾ. അവിടെ ഒരു ഭാര്യ, രണ്ടു മൂന്ന് പെമ്പിള്ളാരും ഉണ്ട്. നിങ്ങളുടെ വീടൊക്കെ തൂത്ത് നുടച്ചൊക്കെയായിരിക്കും അവർ മക്കളെ വളർത്തുന്നത്. അവിടുത്തെ കൊച്ച് A+ കിട്ടി, +2 ജയിച്ചു. അവളെ നേഴ്സിങ്ങിന് വിടണം, സേവികാ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ കറ്റാന ആശുപത്രി വിടണം. വലിയ ചിലവൊന്നുമില്ലല്ലോ. ഇപ്പം അവളത് പഠിച്ചു കഴിഞ്ഞ് IELTS പാസ്സായി ന്യൂസിലൻഡിൽ പോകും നേഴ്സായിട്ട്. ആ ഇടിഞ്ഞു പൊളിഞ്ഞ കെട്ടിടത്തിൻ്റെ അവിടെ ഒരു നല്ല വീട് വരും ഒരു 3-4 വർഷം കഴിയുമ്പോൾ. അപ്പോൾ എല്ലാവരും ഇത് അത്ഭുതമായിരിക്കുന്നല്ലോ. ആരാ അത്ഭുതം ചെയ്തത്? പത്തനാപുരത്തെ സേവികാ സംഘക്കാർ. അതാണ് അത്ഭുതം. അത് ഇന്നും അത്ഭുതം ചെയ്യുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. നമ്മുടെ വിചാരം ഇടത്തെ കൈകൊണ്ട് അടിക്കുമ്പോൾ ഓടുന്നു, മുടന്തരി, ചാടുന്നു. ഇത് മാത്രമല്ല അത്ഭുതം. ദൈവനാമം മഹത്വപ്പെടുന്നതാണ് അത്ഭുതമെങ്കിൽ ദൈവം നമ്മളെ കൊണ്ട് അത്ഭുതം ചെയ്യും. ഈ വർഷം അങ്ങനെ അത്ഭുതത്തിൻ്റെ വർഷമാകണം. ഇറങ്ങണം. ക്രിസ്മസ് നമ്മളെ വെല്ലുവിളിക്കുന്നു. ഏറ്റവും അവസാനമായിട്ട് നമ്മളെ വിശുദ്ധ കന്യാമറിയാമിനെ കാണുന്ന ക്രൂശിൻ്റെ ചുവട്ടിലാണ്. കന്യാമറിയാം കുരിശിനെ ഭയന്നില്ല. കന്യാമറിയാമിന് അറിയാമായിരുന്നു കുരിശല്ല അവസാനം. ഈ കുരിശിനെ തകർത്ത് എൻ്റെ മകൻ ഉയർത്തെഴുന്നേൽ കുരിശിൽ നിന്ന് ഇറങ്ങി വരാൻ കന്യാമറിയാം പറഞ്ഞില്ലല്ലോ. തൻ്റെ പ്രിയപുത്രൻ 33-ാമത്തെ നിറ യൗവനത്തിൽ 33-ാം വയസ്സിൽ ക്രൂശി കിടന്ന് പെടഞ്ഞു മരിക്കുന്നത് വേദനയോടെ കണ്ടു. നിന്റെ ഹൃദയത്തിലൂടെ വാള് കടക്കുമെന്ന് പറഞ്ഞ് നിവൃത്തിയായി. കന്യാമറിയാം പറഞ്ഞില്ല, മോനെ ഇറങ്ങി വരാൻ പറഞ്ഞില്ല. കാരണം കന്യാമറിയാമിന് അറിയാവുന്ന കുരിശിനപ്പുറത്തൊരു ഉയർത്തെഴുന്നേൽപ്പുണ്ട്. കുരിശല്ല അവസാനം. മാർത്തോമാക്കാർ കുരിശിനെ ആരാധിക്കുന്നവരല്ല. നമ്മൾ തിരശീല മാറ്റുമ്പോൾ വിശദ മബ്ബഹായാലൊരു കുരിശ് കാണും. എന്ത് കുരിശാണത്? അതൊരു പ്ലെയിൻ കുരിശാണ്. ക്രൂശിത രൂപം ഒരിക്കലും നമ്മൾ ഉപയോഗിക്കരുത്. കാരണം ആ കുരിശിലൊരു ആളുണ്ടായിരുന്നു, കുരിശിനെ തകർത്താൻ ഉയർത്തെഴുന്നേറ്റു. നമ്മൾ കുരിശ് കാണുമ്പോൾ നമ്മൾ കാണുന്നത് എന്താണെന്നറിയാം? ഉയർത്തെഴുന്നേറ്റ യേശുവിനെയാണ്. മരിച്ച യേശുവിനെയല്ല നമ്മൾ ആരാധിക്കുന്നത്, ഉയർത്തെഴുന്നേറ്റ യേശുവിനെയാണ്. അതുകൊണ്ടല്ലേ ഞായറാഴ്ച ആരാധനാ ദിവസമായത്. കുരിശ് കാണുമ്പോൾ ഈ കുരിശിനപ്പുറത്ത് നമ്മുടെ പ്രിയപ്പെട്ടവർ മരിക്കുമ്പോൾ തലയ്ക്ക് കുരിശ് വെക്കുന്ന എന്തിനാണ്? കുരിശിനെ തകർത്ത് എൻ്റെ യേശു എഴുന്നേറ്റതുപോലെ എൻ്റെ അപ്പച്ചൻ ഉയർത്തെഴുന്നേൽക്കും, എൻ്റെ കുഞ്ഞ് ഉയർത്തെഴുന്നേൽക്കും, എൻ്റെ അമ്മച്ചി ഉയർത്തെഴുന്നേൽക്കും. ആ ഒരു പ്രത്യാശ നമുക്കുണ്ടാകണം. ആ ഒരു പ്രത്യാശ കന്യാമറിയാമനുണ്ടായിരുന്നു. നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു പ്രത്യാശ ഉണ്ടാകണം. കുരിശല്ല അവസാനം. കുരിശിനെ തകർത്ത് ഉയർത്തെഴുന്നേൽപ്പുണ്ട്, അതിനുശേഷം ഒരു നിത്യ ജീവിതമുണ്ട്. ഈ ക്രിസ്മസ് കാലത്ത് ആ ഒരു ആ നിത്യജീവിതത്തിൻ്റെ സന്ദേശം നമ്മൾ ഉറപ്പിക്കണം, പ്രത്യാശ നമ്മൾ ഉറപ്പിക്കണം. രക്ഷാ പദ്ധതിക്ക് വേണ്ടി ദൈവം തിരഞ്ഞെടുത്ത കന്യാമറിയാം. ന്യായപ്രമാണത്തിലൂടെ സാധിക്കാഞ്ഞ പ്രവാചകന്മാരോട് സാധിക്കാഞ്ഞ ആ രക്ഷാ പൂർത്തീകരണം, രക്ഷാ ദൗത്യം, കർത്താവായ യേശു ക്രിസ്തുവിനെ ലോകത്തിലേക്ക് അയച്ച കാലസമ്പൂർണതയിൽ അതിനുവേണ്ടി ദൈവം തിരഞ്ഞെടുത്ത ഒരു യുവകന്യക. അവിടെ ജീവിതത്തിലെ ചില പാഠങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഈ ക്രിസ്മസിൻ്റെ ഈ ദിവസങ്ങൾ നമ്മൾ ധ്യാനിച്ചത്. പ്രാക്ടിക്കൽ ലെസൺസ്. നമ്മുടെ ജീവിതത്തിലും നാം നമ്മുടെ വീടുകളിൽ, നമ്മുടെ ഇടവകയിൽ, നമ്മുടെ ചുറ്റുപാടുകളിലൊക്കെ കർത്താവിൻ്റെ സാക്ഷ്യം വഹിക്കുന്നവരായി ജീവിക്കണം. ഈയിടെ രൂപകം വായിച്ച് വൃക്ഷങ്ങൾ ചോദിക്കുന്നു മനുഷ്യരോട്, നിങ്ങൾ എന്തുമാത്രം ഞങ്ങളെ വെട്ടി കുരിശുണ്ടാക്കി, പക്ഷേ ഒരു യേശുവിനെ കൂടെ തരാൻ നിങ്ങൾക്ക് സാധിച്ചില്ലല്ലോ. എന്ത് കുരിശ് നിങ്ങളുണ്ടാക്കി, പക്ഷേ ഒരു യേശുവിനെ കൂടെ തരാൻ നിങ്ങൾക്ക് സാധിച്ചില്ലല്ലോ. പ്രിയപ്പെട്ടവരെ, ഈ ക്രിസ്മസ് കാലം നമുക്കൊരു ഉണർവിൻ്റെ, ഉന്മേഷത്തിൻ്റെ, ദൗത്യബോധത്തിൻ്റെ, ദർശനത്തിൻ്റെ കാലമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കും. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കും.